വരൂ പിടിക്കൂ കൈകളിൽ വേഗം നമ്മൾ കൊന്നാകാം, തരൂ മനസ്സൊരു നിമിഷം നിങ്ങൾ ശാന്തി പകർന്നിടാം. വരൂ പിടിക്കൂ കൈകളിൽ വേഗം നമ്മൾ കൊന്നാകാം, തരൂ മനസ്സൊരു നിമിഷം നിങ്ങൾ ശാന്തി പകർന്നിടാം. അറിവിൻ മുത്തുകൾ വിസ്മയ കാഴ്ചകളാകും ഗാലറിയിൽ, അറിയാൻ ദാഹിക്കുന്നവർക്കെല്ലാം തെളിനീരുറവകളായി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. الحمد لله رب العالمين نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور انفسنا ومن سيئات اعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له اشهد ان لا اله الا الله وحده لا شريك له واشهد ان محمدا عبده ورسوله ارسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون اللهم صل على محمد وعلى ال محمد كما صليت على ابراهيم وعلى ال ابراهيم انك حميد مجيد اللهم بارك على محمد وعلى ال محمد كما باركت على ابراهيم وعلى ال ابراهيم انك حميد مجيد اما بعد فان خير الحديث كتاب الله وخير السنن سنن محمد صلى الله عليه وسلم وشر الامور محدثاتها وكل محدثه بدعه وكل بدعه ضلاله وكل ضلاله في النار اتقوا الله عباد الله اوصيكم واياي اولا بتقوى الله ان نريد الا الاصلاح ما استطعت وما توفيقي الا بالله عليه توكلت واليه انيب ربي اشرح لي صدري ويسر لي امري واحلل عقده من لساني يفقهوا قولي أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم واتقوا فتنة لا تصيبن الذين ظلموا منكم خاصة واعلموا أن الله شديد العقاب ഈ സമ്മേളനത്തിന്റെ ആദരണീയനായ അധ്യക്ഷൻ, ഈ വേദിയിലിരിക്കുന്ന പ്രഗത്ഭരായ പണ്ഡിതന്മാരെ, ദമാമിലെ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന സത്യാന്വേഷണ ത്വരയുള്ള നല്ലവരായ സഹോദരി സഹോദരന്മാരെ, വളരെ ഗൗരവമായ ചില വിഷയങ്ങളാണ് പരമകാരുണ്യകനായ പടച്ചതമ്പുരാൻ്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് ഇവിടെ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. പശ്ചാത്തപരമായ ചിന്തകൾക്കതീതമായി ഗൗരവമായ പ്രമാണനിബദ്ധമായ ചർച്ചകളാണ് ഇവിടെ നടക്കുന്നത്. തീവ്രതക്കും ജീർണതക്കും മധ്യേ എന്ന വിഷയത്തിൽ നിന്നുകൊണ്ടാണ് സുദീർഘമായ സംസാരത്തിൻ്റെ അവസ്ഥകൾക്കപ്പുറത്ത് സമയബന്ധിതമായി ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഏതൊരു വിഷയത്തെ നോക്കിക്കാണേണ്ടതും നേരത്തെ എൻ്റെ സഹപ്രവർത്തകൻ താജുദ്ദീൻ സലാഹി സൂചിപ്പിച്ച ഒരു മാനദണ്ഡത്തിൽ നിന്നുകൊണ്ടായിരിക്കും. ഇസ്ലാമുമായി ബന്ധപ്പെട്ട ചർച്ച, ആ ചർച്ചയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, കുറച്ച് ഗൗരവമായ ഒരു മേഖലയാണ് ഞാൻ ഈ പറയുന്നത്. നമ്മളൊരു
ഹറാമായ സിനിമ കാണുമ്പോൾ നമ്മുടെ ഇത്താച്ചമാരുടെയും ഉമ്മമാരുടെയും നമ്മുടെ സഹോദരങ്ങളുടെയും ഏകാഗ്രമായ ആ കാണൽ നിങ്ങൾ ശരിക്കും ശ്രദ്ധിച്ചു നോക്കിയിട്ടുണ്ടോ? ശരീരം പോലും ചലിക്കാതെ കണ്ണുകൾ അതിലേക്ക് ഇമവെട്ടാതെ നോക്കി നിന്ന് ഹറാമാണ് കാണുന്നത്, അത്ര ജാഗ്രതയോടുകൂടിയാണ് ഇബിലീസ് അവരെ കൊണ്ട് ആ സംഗതി കാണിക്കുന്നത്. എന്നാൽ പല പ്രസംഗ സദസ്സുകളിലും വിജ്ഞാന സദസ്സുകളിലും ആളുകളുടെ ഒരു പൊതുപ്രകൃതം എന്താണ്? ആളുകളുടെ ശരീരം കസേരകളിലുണ്ടെങ്കിലും മനസ്സ് പല സ്ഥലങ്ങളിലുമാണ്. മനസ്സും ശരീരവും കാതും കണ്ണും ഒരേപോലെ സിനിമയുടെ മുമ്പിൽ നിൽക്കുന്നുണ്ട്. ലോകത്ത് സിനിമ പാതി വെച്ച് കാണുന്ന എത്ര ആളുകളുണ്ടാവും? മുസ്ലിങ്ങളിലായാലും അമുസ്ലിങ്ങളിലായാലും സിനിമയുടെ തുടക്കം മുതലാണ് ആളുകൾ അതിൽ പങ്കാളികളാകുന്നു, ഒടുക്കം വരെ. അല്ലേ, അതൊരു നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. ഒരു വിജ്ഞാന സദസ്സ് വിശ്വാസികളായ നാം എത്രത്തോളം പ്രാധാന്യം കൽപ്പിച്ചിട്ടുണ്ട്? നമ്മുടെ ജീവിതത്തിലെ തെറ്റായ സമീപനങ്ങളെ നമുക്ക് മനസ്സിലാക്കി തരുന്ന, നമ്മളുടെ ജീവിതത്തിലെ കാഴ്ചപ്പാടുകളിൽ ന്യൂനതകളെ തിരുത്തി തരുന്ന, നമ്മുടെ സമീപനങ്ങളിലെ ശരികളെ പ്രമാണം കൊണ്ട് അരക്കെട്ടുറപ്പിച്ചു തരുന്ന, നല്ല ചർച്ചകൾക്ക് പോലും നമ്മുടെ ശരീരവും മനസ്സും കാതും കണ്ണും ഒരേപോലെ വഴങ്ങുന്നില്ലെന്ന് പറഞ്ഞാൽ എവിടെയോ കീഴ്പ്പെടലുകൾക്ക് ഒരു തകരാറുണ്ട് എന്നാണ് ആ പറയുന്നത്. പല സന്ദർഭങ്ങളിലും സൂചിപ്പിക്കാറുള്ള പോലെ ഞാൻ പറയാം, ആളുകൾ ഒരു സദസ്സാവുമ്പോൾ സ്വാഭാവികമായിട്ടും ചിലർക്ക് എഴുന്നേറ്റ് പോകേണ്ട നിർബന്ധ സാഹചര്യങ്ങൾ വരും, ചില ആളുകൾ സദസ്സിലേക്ക് കടന്നു വരും. സ്വാഭാവികമായും ഒരാൾ കടന്നു വരുമ്പോൾ അയാളിങ്ങനെ നോക്കുന്ന ഒരു പ്രകൃതം എല്ലാ സദസ്സുകളിലും ആളുകൾക്ക് പൊതുവേ ഉണ്ട്. ആ ആൾ സദസ്സിലേക്ക് ഇങ്ങനെ കയറി വരുമ്പോൾ അയാളെ നോക്കി അയാളെ കസേരയെ കൊണ്ടുപോയിട്ട് കണ്ണുകൊണ്ടിരുത്തുക, ഒരാളെ എഴുന്നേറ്റ് അയാളെ പിന്നാലെ ഇങ്ങനെ കണ്ണുപോവുക, ഒരാളൊരു കപ്പ് ചായയായിട്ട് വന്ന് ആ ചായനെ ഇങ്ങനെ നോക്കുക. ഞാൻ ചോദിക്കുന്നത് ഇതെല്ലാം ഒരു വിശ്വാസി സമൂഹത്തിന് ശരിയായ ഒരു സംഗതിയാണോ അല്ല എന്നുള്ളതാണ്. ഇസ്ലാമിക പ്രമാണങ്ങൾ പരിശോധിച്ചാൽ അധ്യക്ഷൻ്റെ അനുവാദമില്ലാതെ ഒരു സദസ്സിൽ നിന്ന് പോകാൻ പാടില്ല എന്ന് ഖുർആൻ കൊണ്ട് പഠിപ്പിച്ച ഒരു സമൂഹമാണ് ഈ ഉമ്മത്ത്. ലോകത്ത് വേറൊരു വേദഗ്രന്ഥത്തിലും നിങ്ങൾക്കിത് കാണാൻ കഴിയില്ല. അപ്പോൾ നമുക്കറിയാം നമ്മളെല്ലാവരും എന്തൊരു കാര്യത്തെ മാനദണ്ഡമാക്കും. അപ്പോൾ സൂറത്ത് ഖിയാമയിലെ 75 അധ്യായത്തിലെ 19 വചനം നേരത്തെ താജുദ്ദീൻ സലാഹ് ഇവിടെ ഉദ്ധരിച്ചു, സുമ ഇന്ന അലൈന ബയാന. ഒരായത്തിനെ ബയാൻ ചെയ്ത് പഠിപ്പിച്ച് അത് അരക്കെട്ടുറപ്പിച്ച് നേറിയോ? സൂറത്ത് മുജാദലയുടെ 58 അധ്യായത്തിൻ്റെ 11 ആയത്ത് എന്താ? എന്താ അതിൻ്റെ പ്രത്യേകത? ഒരു സദസ്സിൽ സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കുന്നതിനെ കുറിച്ചാണ്. എന്നിട്ടാണ് അള്ളാഹു പറയുന്നത്, നിങ്ങളൊരു സദസ്സിലെ ആൾ വന്നാൽ നിങ്ങളൊന്ന് ഒതുങ്ങിക്കൊടുത്ത് അവരെയും കൂടെ ഇരുത്താൻ നിങ്ങൾ ശ്രമിക്കണം എന്ന് പറഞ്ഞിട്ട് അള്ളാഹു പറയണേ, ഇർഫ ഇല്ലാഹു അല്ലദീൻ ആമനു മിൻകും വല്ലദീന ഊത്തുല്ലിൽ മദറ ജാത്തിൻ. അള്ളാഹു അറിവുള്ളവരെയും വിശ്വാസികൾക്കും പദവികൾ ഉയർത്തുന്നു എന്ന് പറയുന്ന ആയത്തിലാണ്. അപ്പം എന്താ അവിടുത്തെ അറിവ്? അതൊരു അപാരമായ ചിന്തയാണ്. ഇപ്പം നമ്മൾ ഏതൊരു വിഷയത്തെ നമ്മൾ നോക്കിക്കാണും, ലോകത്ത് വേറൊരു സമൂഹത്തിനെ അങ്ങനെ നോക്കിക്കാണാൻ കഴിയില്ല. ക്രൈസ്തവ ലോകത്തിന് 10 പ്രസംഗിച്ച 10 അഭിപ്രായമായിരിക്കും ഒരു കാര്യത്തിലുണ്ടാവുക. ഒരു ഹൈന്ദവനെ സംബന്ധിച്ചിടത്തോളം, ഇപ്പം നിങ്ങൾക്കറിയാം ഭഗവത്ഗീത മാത്രം എടുത്തോളൂ, ദേശീയ ഗ്രന്ഥമാക്കണം എന്ന് പറയുന്നത് ഭഗവത്ഗീത മാത്രം എടുത്തോളൂ, ഓരോ സ്വാമിജിക്കും ഓരോ വ്യാഖ്യാനമാണ്. ആ വ്യാഖ്യാനം ശരിയല്ല, ഈ വ്യാഖ്യാനമാണ് ശരിയെന്ന് പറയാൻ ഒരു മാനദണ്ഡവും ഇല്ല. നിങ്ങൾ ശരിക്കും എപ്പോഴെങ്കിലും ചിന്തിക്കണോ, ഒരു ഹൈന്ദവ സന്യാസി ഭഗവത്ഗീതയിലെ ഒരു ശ്ലോകത്തിന് ഒരു നിർവചനം നൽകി അതല്ല ശരി എന്ന് പറയാൻ ദാ ഇതിനെ ബേസ് ചെയ്തിട്ട് ഒരു മൻഹജുസ്സലഫ് അവർക്കില്ല. ലോകത്ത് ഇസ്ലാമിനല്ലാതെ ഇസ്ലാമിൽ ഏതൊരു വാദമുഖവും കൊണ്ടുവരുമ്പോൾ അത് പ്രമാണത്തിലുള്ളതാണോ അല്ലേ എന്ന് മാറ്റുരച്ച് നോക്കാൻ ഓരോ ഒരക്കല്ലുണ്ട്. സ്വർണ്ണക്കടയിലെ ഒരു കറുത്ത കല്ല് കണ്ടിട്ടുണ്ടാവും, ഇത് മുക്കുമണ്ഡമാണോ സ്വർണ്ണമാണോ എന്ന് തെളിയിക്കാൻ ഓരോ ഒരക്കല്ലുണ്ടാവും. ഇസ്ലാമിന് ഓരോ ഒരക്കല്ലുണ്ട്. ഏതൊരു കാര്യം വിലയിരുത്തുന്നതും പ്രമാണങ്ങളുടെ വെളിച്ചത്തിലാണ്. ഇപ്പോൾ ഗൈറ സബീലിൽ മുഖ്മിനീൻ നമ്മൾ കേട്ടൊരായത്താണ് ഖുർആനിലെ 4:115 വചനം. ഗൈറ സബീലിൽ മുഖ്മിനീൻ, ആ മുഖ്മിനീങ്ങൾ ആരാണ്? സ്വഹാബത്താണ്. ആ സ്വഹാബത്ത് എന്തിനാ അള്ളാഹു ഇങ്ങനെ പറഞ്ഞു? ഹിദായത്ത് പ്രകടമായി, റസൂൽ സല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ വഴി ക്ലിയറായി, എന്നിട്ട് ഗൈറ സബീലിൽ മുഖ്മിനീൻ, അള്ളാഹുവിൻ്റെ റസൂലിനെതിരെ തിരിഞ്ഞു, ഗൈറ സബീലിൽ മുഖ്മിനീൻ, മുഖ്മിനികളുടേതല്ലാത്ത മാർഗം അവലംബിച്ചു. ഖുർആൻ പറഞ്ഞു, പ്രവാചകനെ പറഞ്ഞു, അഥവാ ഖുർആനും സുന്നത്തും പറഞ്ഞു, പിന്നൊരു ഗൈറ സബീലിൽ മുഖ്മിനീൻ. സൂറത്ത് നിസായിലെ 115 പിന്നൊരു ഗൈറ സബീലിൽ മുഖ്മിനീൻ നുവല്ലിഹി മാത്തവല്ല എന്നാണ്. സഹാബത്ത് മനസ്സിലാക്കിയതുപോലെ മനസ്സിലാക്കാതെ, സഹാബത്ത് നിരീക്ഷിച്ച പോലെ നിരീക്ഷിക്കാതെ, കാരണം സഹാബത്തിൻ്റെ പ്രത്യേകത ഇല്ലാതെ
സഹാബത്തിന് എന്തൊരു ന്യൂനത സംഭവിച്ചാലും അത് തിരുത്താൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ കൂടെ ഉണ്ടായിരുന്നു. അവർ ചെയ്ത ഒരു സമീപനത്തെ ശരിവെച്ച് നബി അത് അംഗീകരിക്കുന്നതോടുകൂടെ അത് വഹീന്റെ പിന്തുണയുള്ള കാര്യമായി ചേരുകയാണ്. അങ്ങനെ ക്ലിയർ ചെയ്ത ഒരു സമുദായം ലോകത്ത് വേറെയില്ല. അതുകൊണ്ടാണ് ഗൈറ സബീലിൽ മുക്മിനീൻ ആ സ്വഹാബത്തിൻ്റെ മാർഗത്തെക്കുറിച്ച് പറയും. അപ്പം നമ്മൾ തീവ്രതയായിരുന്നാലും ജീർണതയായിരുന്നാലും അതിനെ ആ വിഷയത്തിലുള്ള ഒരു പ്രാമാണികമായ നിരീക്ഷണത്തെ നമ്മൾ വിലയിരുത്തുമ്പോൾ ഈ ഉമ്മത്ത്, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഉമ്മത്ത് ഈ വിഷയത്തിൽ ഇന്നിവിടെ നിൽക്കുന്നു. ലോകം ഒരുപാട് പുരോഗമിച്ചു, ലോകത്തൊരുപാട് മാറ്റങ്ങളുണ്ടായി, ലോകത്തൊരുപാട് ചർച്ചകൾ നടന്നു. നേരത്തെ സെപ്റ്റംബർ 11 ബന്ധപ്പെട്ട് സമൂഹത്തിൻ്റെ നിരീക്ഷണത്തെക്കുറിച്ച് ഇവിടെ വിലയിരുത്തുകയുണ്ടായി. സെപ്റ്റംബർ 11 ശേഷം വേൾഡ് ട്രേഡ് സെൻ്ററും പെൻഡഗണും തകർത്തതിന് ശേഷം ലോകത്തൊരു പ്രത്യേകമായ ഇസ്ലാമിനെതിരായ ഒരു ശക്തി ലോകത്ത് രൂപപ്പെടുകയുണ്ടായി. ലോകത്തെവിടെ നോക്കിയാലും ഇസ്ലാമിനെതിരെ, ഒരു മുസ്ലിം നാമധാരിയാണെങ്കിൽ അവൻ ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളെയും ഇസ്ലാമിൻ്റെ അക്കൗണ്ടിൽ വരവ് വെക്കുന്ന വിധത്തിലുള്ള ഒരു സമീപനം ലോകത്ത് വ്യാപകമായി ഉണ്ടായി എന്ന് നമുക്കൊക്കെ അറിയാം. അവിടെയാണ് ഒരു മുസ്ലിം, ഇസ്ലാമിനെ സ്നേഹിക്കുന്ന ഒരു മുസ്ലിം, അള്ളാഹുവിനെയും റസൂലിനെയും സ്നേഹിക്കുന്ന ഒരു മുസ്ലിം, വൈകാരികതകൾ കടിമപ്പെടാത്ത ഒരു മുസ്ലിം, പക്ഷപാതിത്വമില്ലാത്ത ഒരു മുസ്ലിം, സംഘടനാ സംയുക്തമില്ലാത്ത ഒരു മുസ്ലിം, മരണാനന്തര ജീവിതത്തെ ഇഷ്ടപ്പെടുന്ന ഒരു മുസ്ലിം, കലവറയില്ലാതെ അള്ളാഹുവിനെയും റസൂലിനെയും സ്നേഹിച്ച ഒരു മുസ്ലിം. വിശുദ്ധ ഖുർആൻ സൂറത്ത് തൗബയിലെ 24 വചനത്തിൽ പറഞ്ഞ തീർച്ചയായും കുൽ ഇൻകാന ആബാഉകും, നിങ്ങളുടെ പിതാക്കന്മാരെക്കാൾ, മാതാപിതാക്കളെക്കാൾ, ഭാര്യമാരെക്കാൾ, മക്കളെക്കാൾ നഷ്ടം സംഭവിക്കുന്ന നിങ്ങൾ വിചാരിക്കുന്ന കച്ചവടത്തേക്കാൾ, നിങ്ങളുടെ കണ്ണിന് ആനന്ദം നൽകുന്ന ഭവനത്തേക്കാൾ, അഹബ്ബ ഇലൈക്കും മിനല്ലാഹി വറസൂലി വജിഹാദിൻ ഫീ സബീലി ഫതറബ്ബസൂ ഹത്താ യാതിയ അല്ലാഹു ബിയം. വിശുദ്ധ ഖുർആൻ അവിടെ പറയുന്നത് അല്ലാഹു റസൂലി ആയിരിക്കണം നിങ്ങൾക്ക് ഏറ്റവും പ്രിയങ്കരമായത്. അവൻ്റെ മാർഗത്തിലുള്ള ജിഹാദും അല്ലാഹുവിൻ്റെ ഈ റസൂലും പഠിപ്പിച്ച മാർഗത്തിലുള്ള ത്യാഗപരിശ്രമങ്ങൾ, ഇത് വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നതാണ്. ഖുർആനിൽ പല സ്ഥലങ്ങളിൽ അള്ളാഹുവിനോട് റസൂലിനോടുമുള്ള സ്നേഹത്തിൻ്റെ അവസ്ഥാവിശേഷങ്ങളെ കുറിച്ച് പറഞ്ഞു. അവിടെ അള്ളാഹ പഠിപ്പിച്ചിടത്ത് നിൽക്കാൻ, റസൂല് പഠിപ്പിച്ചിടത്ത് നിൽക്കാൻ, സഹാബത്ത് മനസ്സിലാക്കിയിടത്ത് മനസ്സിലാക്കാൻ, നമ്മുടെ വികാരങ്ങൾക്കനുസരിച്ച്, നമ്മുടെ വൈകാരികതകൾക്കനുസരിച്ച്, നമ്മുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് നമ്മൾ ഓരോ വിഷയത്തെ വിലയിരുത്തിയാലുണ്ടാകുന്നത് ഒരുപാട് മതമുണ്ടാവുക എന്നുള്ളതാണ്, ഒരുപാട് മതമുണ്ടാവുക എന്നുള്ളതാണ്. ഞാനിവിടെ ഒരു വൈജ്ഞാനികമായ സദസ് എന്ന നിലയിൽ വൈകാരികതകൾക്കപ്പുറത്ത് വിചാരതലത്തിൻ്റെ ഒരു പ്രത്യേകമായ അവസ്ഥാവിശേഷം നമുക്കുള്ളത് കൊണ്ട് തന്നെ ഒരു ഖുറാനിക വചനം നിങ്ങളുടെയൊക്കെ, നമുക്കെല്ലാം പഠിക്കാൻ വേണ്ടി ശ്രദ്ധയിൽപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ കാലഘട്ടം അപകടകരമായൊരു കാലഘട്ടത്തിലാണ് എന്ന് പറഞ്ഞാൽ ഞാൻ ഒന്നുകൂടെ വിശദീകരിച്ച് വ്യക്തമായി പറയാം. നമ്മളൊക്കെ ഇന്ന് ചെയ്യുന്ന ആധുനിക മുസ്ലിം സമുദായത്തെ നിങ്ങളിങ്ങനെ പരിശോധിച്ച് നോക്കിയാൽ ഇന്ന് എന്താ അവസ്ഥ? അള്ളാഹുവിനെയും റസൂലിനെയും നമ്മൾ ഇങ്ങോട്ട് വിളിക്കുകയാണ്. ഞാൻ പറയുന്നത് നിങ്ങൾ ശരിക്കും ശ്രദ്ധിക്കണം. അള്ളാഹുവിനെയും റസൂലിനെയും ഇങ്ങോട്ട് വിളിക്കുകയാണ്. അല്ലൈ റസൂലും നമ്മളെ വിളിച്ചു ജീവൻ നൽകുന്ന ഒന്നിലേക്ക്. അതിന് ഉത്തരം നൽകാൻ നമുക്ക് കഴിഞ്ഞില്ല. നമ്മൾ ചില ആദർശങ്ങൾ ഉണ്ടാക്കി, ചില ആശയങ്ങൾ ഉണ്ടാക്കി, ചില താല്പര്യം, എത്രത്തോളം എന്ന് പറഞ്ഞാൽ വ്യക്തികളോടും ചിലരോടുമുള്ള വിരോധത്തിൻ്റെ അടിസ്ഥാനത്തിൽ പോലും നമുക്ക് മതമുണ്ടായി. ആ മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ആളുകളെ നോക്കിക്കണ്ടു, എന്നിട്ട് ആളുകളെ നമ്മൾ വിമർശിച്ചു, ആളുകളെ നമ്മൾ മുലക്കിരുത്തി. അവിടെയൊക്കെ നമുക്ക് സംഭവിച്ച അപകടം എന്താണ്? നമ്മളൊരാശയം ഉണ്ടാക്കുകയും ആ ആശയത്തിനനുസരിച്ച് അള്ളാഹുവിനെയും റസൂലിനെ ഇങ്ങോട്ട് വിളിക്കുകയും അതിനനുസരിച്ച് മിനുക്കുകയും അതിനനുസരിച്ച് ഒപ്പിക്കുകയും ചെയ്യുന്നൊരവസ്ഥ ലോകത്ത് നിങ്ങൾ സൂക്ഷ്മമായി പരിശോധിച്ചാൽ കാണാൻ കഴിയും. നേരെ മറിച്ച് സൂറത്ത് അൻഫാലിൽ ഒരു വചനമുണ്ട്, 8 ആ അധ്യായത്തിലെ 24 വചനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, യാ അയ്യുഹല്ലദീന ആമനു സ്തജീബൂ ലില്ലാഹി വലിർ റസൂലി ഇദാ ദഅക്കും ലിമാ യുഹീകും. എന്താണ് ആ ആയത്തിൻ്റെ അർത്ഥം? എന്താണ് അവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്? അള്ളാഹു റസൂലി നിങ്ങളെ വിളിക്കുന്നു, നിങ്ങൾക്ക് ജീവൻ നൽകുന്ന ഒന്നിലേക്ക്. അങ്ങനെ വിളിച്ചാൽ ആ വിളിക്ക് നിങ്ങൾ ഉത്തരം ചെയ്യണം. ഞാൻ ആലോചിക്കാൻ, സ്റ്റേജിലിരിക്കുന്നവരാലോചിക്കാൻ, ഈ സദസ്സിലിരിക്കുന്ന വിശ്വാസികളെ, മുസ്ലിമീങ്ങളെ, സ്വർഗം ആഗ്രഹിച്ചുകൊണ്ടാണ് നമ്മൾ നമസ്കരിച്ചത്, സ്വർഗം ആഗ്രഹിച്ചുകൊണ്ടാണ് നമ്മൾ ഇവിടെ വന്നത്. വിശാലമായ വസാരിയു ധൃതിപ്പെട്ട് വന്നോളൂ, ആകാശഭൂമികളുടെ വിശാലതയുള്ള സ്വർഗത്തിന് വേണ്ടി ധൃതിപ്പെട്ട് വന്നോളൂ എന്നല്ല പറഞ്ഞപ്പോൾ അതിലേക്ക് ധൃതിപ്പെട്ടവരാണ് നമ്മുടെ മനസ്സ്. നമ്മൾ ആലോചിക്കാൻ, അല്ലൈ റസൂല് നിങ്ങളെ വിളിക്കുന്നു ജീവൻ നൽകുന്ന ഒന്നിലേക്ക്, ആ വിളിക്ക് നിങ്ങൾ ഉത്തരം ചെയ്യൂ എന്ന ഈ ഖുർആനിൻ്റെ വചനം നമ്മുടെ മനസ്സിൽ എത്ര സ്ട്രൈക്ക് ചെയ്തിട്ടുണ്ട്? അല്ലാഹ് വിളിക്കുന്നു, റസൂല് വിളിക്കുന്നു, ആ വിളിക്ക് കീയൊതുങ്ങാൻ. അല്ലേ, ഇന്നമാ കാന കൗലൽ മുഖ്മിനീൻ
സൂറത്ത് നൂഹിന്റെ 24 അധ്യായം സൂറത്ത് നൂറിൽ നമ്മൾ കാണുന്ന 47 മുതൽ 54 വരെയുള്ള വചനത്തിൽ അല്ലാഹ് പറയാണ് യഥാർത്ഥ വിശ്വാസികളുടെ ക്വാളിറ്റിയെ കുറിച്ച് പറഞ്ഞെടുത്ത് പറഞ്ഞു, ഇന്നമക്കാന കൗലൽ മുക്മിനീൻ, ഇന്നമക്കാന കൗലൽ മുക്മിനീൻ, സത്യവിശ്വാസികളുടെ വാക്ക്. അല്ലാഹി റസൂലെ അവരെ വിളിച്ചാൽ, ഒരു വിധി പറയാൻ, ഒരു കാര്യത്തെ തീർപ്പ് കൽപ്പിക്കാൻ അല്ലാഹി റസൂലെ അവരെ വിളിച്ചാൽ, സമേന, ഞങ്ങൾ കേട്ടിരിക്കുന്നു, ഞങ്ങൾ അനുസരിച്ചിരിക്കുന്നു എന്നായിരിക്കും അവരുടെ വാക്ക്. എന്നാൽ വേറെ ചില ആളുകളുണ്ട്, സുമ്മ യത്തവല്ല ഫരീഖും മിൻഹും മിൻ ബാദി ദാലിക്, അവർ അല്ലാഹുൽ റസൂലും വിശ്വസിച്ചു എന്നും ഞങ്ങൾ അല്ലാഹി റസൂലിനെ അനുസരിച്ചു കൊള്ളാമെന്നും അവർ കരാറ് പറഞ്ഞതാണ്. സുമ്മ യത്തവല്ല ഫരീഖും മിൻഹും മിൻ ബാദി ദാലിക്, അതിനുശേഷം അവരതാ തിരിഞ്ഞു കളയുന്നു. എന്നിട്ട് അല്ലാഹു വമാ ഉലായിക ബിൽ മുഅ്മിനീൻ വമാ ഉലായിക എന്ന് പറഞ്ഞു. റസൂലേ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, നബിയെ, അവർ ആ ആളുകൾ അല്ലാഹുവിനെ റസൂലിനെയും ഞങ്ങൾ അനുസരിച്ചിരിക്കുന്നു, അവർ പഠിപ്പിച്ച പോലെ ജീവിച്ചു കൊള്ളാമെന്ന് അവർ പറയുന്നു, എന്നിട്ട് അവർ ചിരിഞ്ഞു കളയുന്നു. അവർ യഥാർത്ഥത്തിൽ മുഅ്മിനുകളല്ല നബിയെ, യഥാർത്ഥ മുഅ്മിനുകളുടെ വാക്ക് അല്ലാഹി റസൂലും പറഞ്ഞു എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കേട്ടിരിക്കുന്നു, ഞങ്ങൾ അനുസരിച്ചിരിക്കുന്നു എന്നതായിരിക്കും. ഇവിടെ നമ്മൾ ഇവിടെ നിൽക്കുന്നു, ഏത് വിഷയത്തിലും നമ്മുടെ നേതാവ് പറയുന്നു, നമ്മുടെ സംഘം പറയുന്നു, നമുക്കിഷ്ടപ്പെട്ടവർ പറയുന്നു, അത് പ്രമാണമാണോ, അത് സൂക്ഷ്മമാണോ, അത് ഇസ്ലാമാണോ, ആ ഇസ്ലാമിലുള്ളതാണോ, ഏതൊരു സമീപനത്തിൻ്റെയും അവസ്ഥാവിശേഷങ്ങൾ എന്താണ് എന്ന് ശരിക്കും മനസ്സിലാക്കുന്നിടത്ത് നമ്മൾ പരാജയപ്പെട്ടു. ആ ആയത്തിൻ്റെ അവസാന ഭാഗം എന്താണ്? സൂറത്ത് അൻഫാലിലെ 8-ാം അധ്യായത്തിലെ 24-ാമത്തെ വചനം അവസാനിക്കണ എങ്ങനെ അറിയോ? വിശ്വാസികളെ, യുവാക്കളെ, വലിയ ജാഗ്രതയോടുകൂടി കാണേണ്ട ഒരായത്തിൻ്റെ ഭാഗമാണത്. അതെന്താ? അല്ലാഹു റസൂലും വിളിക്കുന്നതിന് നിങ്ങൾ ഉത്തരം ചെയ്തിട്ടില്ലെങ്കിൽ എന്താ സംഭവിക്കാൻ പോണത്? നിങ്ങളെയും നിങ്ങളുടെ ഹൃദയത്തിനിടയിലും അല്ലാഹ് മറയിട്ട് കളയും, പിന്നെ നിങ്ങൾക്ക് രക്ഷയില്ല. വാചകം ഓരോ വിശ്വാസിയെയും എനിക്ക് ബാധകമല്ലാന്ന് അങ്ങനെയല്ല, ഓരോരുത്തരെയും ബാധിക്കുന്ന ഒരു വല്ലാത്തൊരു പരാമർശമല്ലേ അത്? അതിലെന്താ പറയണത്? അതിൽ പറയുന്ന വാചകം തന്നെ എന്താണ്? നിങ്ങളുടെയും നിങ്ങളുടെ ഹൃദയത്തിനും ഇടയിൽ മറയിട്ട് കളയും, പിന്നെ നിങ്ങൾക്ക് രക്ഷ ഉണ്ടാവില്ല, പിന്നെ അങ്ങോട്ട് കട. ഇപ്പം നമ്മൾ പലപ്പോഴും വിചാരിക്കും ബുഖാരിയിലെ ഹദീസ് എത്ര കൃത്യമായിട്ടുള്ളത്, മുത്തവാസിറായ ഹദീസിനായാലും എത്ര പുച്ഛത്തോടുകൂടിയാണ് കാണുന്നത് എന്ന് നമ്മൾ വിചാരിക്കില്ലേ ചെല്ലെക്കുറിച്ച്. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? അയാളുടെയും അയാളുടെ ഹൃദയത്തിനിടയിലും നിഷേധം കൊണ്ട് അല്ലാഹ് മറയിട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് സ്ട്രൈക്ക് ചെയ്യുന്ന, നമുക്ക് വേദന, ഒരു ഒരു പരാമർശത്തെ, ഒരു ഹദീസിനെ നാം ഉൾക്കൊണ്ടിട്ട് അതിൻ്റെ ഗൗരവർത്ത് നമ്മൾ കരഞ്ഞിട്ടുണ്ടാവും, പക്ഷെ അയാൾക്ക് ഒരു എഫക്റ്റും ചെയ്യില്ല. എന്താ കാരണം? ഈ പറഞ്ഞിരിക്കുന്ന സൂറത്ത് അൻഫാലിലെ അയാളുടെയും അയാളുടെ ഹൃദയത്തിനിടയിലും മറയിട്ട് കളഞ്ഞിരിക്കുന്നു എന്ന സംഗതി അവിടെ നടന്നു കഴിഞ്ഞു. അതുകൊണ്ട് നമ്മൾ എത്ര പറഞ്ഞാലും അയാൾക്ക് ആ വിഷയത്തിൽ സഹിക്കയില്ല. ഇതാ ഇന്നെന്ന ആലിമുകളിൽ നിന്ന്, ഇന്നെന്ന ഉലമാക്കളിൽ നിന്ന് ആ വിഷയത്തിൽ വന്നത് ഇന്നതാണ്, നിങ്ങളതിനെതിരാണ് എന്ന് പറയുമ്പോഴും അയാളതിനെ പരിഹസിക്കാൻ, അപഹസിക്കാനായിട്ട് സന്നദ്ധമാകുന്നത് അയാളുടെയും അയാളുടെ ഹൃദയത്തിനിടയിലും അല്ലാഹ് മറയിട്ട് കളഞ്ഞു എന്ന വസ്തുതയിലേക്ക് നമ്മൾ ശരിക്കും എത്തേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ വിഷയത്തെ നോക്കിക്കാണുമ്പോൾ പ്രാമാണികമായ ഒരു സമീപനം നമുക്ക് എല്ലാവർക്കും ഉണ്ടാവണം. അതെന്താ? ആയത്ത് നേരത്തെ താജ് ഉദ്ധരിക്കുകയുണ്ടായി. അതിൻ്റെ ഒരു ആ വിഷയത്തിൻ്റെ ഗൗരവവും സമയത്തിൻ്റെ കുറവും കൊണ്ട് അതൊരു പക്ഷേ വിശദീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. എല്ലാ സന്ദർഭങ്ങളിലും സെലഫികളുടെ നാവുകളിൽ തത്തിക്കളിച്ചിട്ടുള്ള ഒരു ഖുർആനിക വചനമാണ് സൂറത്ത് നിസായിലെ 59-ാമത്തെ വചനം. സുഹൃത്തുക്കളെ, ആ വചനം പടച്ച തമ്പുരാൻ്റെ കലാമാണ്. അള്ളാഹുവാണ് ജിബ്രീൽ മുഖാന്തരം പ്രവാചകൻ ഓതി കൊടുക്കുന്നതും നമ്മൾ കേട്ടതും. അങ്ങനെ ഏഴ് ആകാശങ്ങൾ കടന്നുള്ളൊരു ബന്ധം ആ ഖുർആനിക വചനത്തിനുണ്ട്. അവിടെ അള്ളാഹ് പറയണെന്താ? മതപരമായ ഏതേത് വിഷയത്തിലും അഭിപ്രായ ഭിന്നതകൾ നിങ്ങൾക്കുണ്ടായോ, ആ അഭിപ്രായ ഭിന്നതകൾ ശരിക്കും നിങ്ങൾ പ്രമാണങ്ങളുടെ വെളിച്ചത്തിൽ പൂർത്തിയാക്കണം. ഒരു ഫോർച്യൂണർ ബ്ലാക്ക് വണ്ടി, അൽ ഖലീജിൻ്റെ അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ആ സ്ഥലത്ത് നിന്ന് ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്. ഒരു ഫോർച്യൂണർ ബ്ലാക്ക് വണ്ടി. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, വിശുദ്ധ ഖുർആൻ അവിടെ നമ്മളോട് തീർത്തു പറയും. അത് എന്തുകൊണ്ടാണ് നമ്മൾ അതെല്ലാ പശ്ചാത്തലങ്ങൾക്കും അതീതമായി മനുഷ്യനെ സ്ട്രൈക്കേണ്ട ഒരു കാര്യമല്ലേ? എന്താ? മതപരമായ അഭിപ്രായ ഭിന്നതകൾ ഉണ്ടായാൽ അള്ളാഹുവിലേക്കും റസൂലിലേക്കും നിങ്ങൾ മടക്കണം. എന്നാൽ ഖുർആൻ പിന്നെ പ്രയോഗിച്ച പദം എന്താ? ഇൻ കുൻതും തുഖ്മിനൂന ബില്ലാഹി വൽയൗമിൽ ആഖിർ. നിങ്ങളാണോ, അല്ല മനുഷ്യരെ, നിങ്ങളാണോ അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നവർ? നിങ്ങളാണോ? ദാലിക ഖൈറുൻ, അതാട്ടോ നിങ്ങൾക്ക് നല്ലത്. നാട്ടാചാരങ്ങളിലേക്കും മാമൂലിയേക്കും പാളക്കിതാബുകളിലേക്കും കേട്ടുകേൾവികളിലേക്കും കാര്യങ്ങളെ മടക്കി ജീർണിച്ചു പോകുന്നതിന് പകരം നിങ്ങൾക്ക് ഏറ്റവും ഖൈറെന്താ? അള്ളാഹുവിൻ്റെ ഖുർആനിലേക്ക് മടക്കിക്കൊളി, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സുന്നത്തിലേക്ക് മടക്കിക്കൊളി. ദാലിക ഖൈറുൻ,
വഹ്സനു തഖ്‌വീല ഏറ്റവും നല്ല പര്യവസാനം അതാണ്. ഇത് ആര് പറയണ? ഇതൊരു പ്രസ്ഥാനത്തിൻ്റെ മുതിർ പറയണ? ഇതൊരു സംഘടനയുടെ എഴുത്തുകാരൻ പറയണ? അല്ലാഹു അവൻ്റെ അടിമകളോട്, അവൻ്റെ അടിമകളോട് പറയണത്, ഏത് അഭിപ്രായ ഭിന്നതയുള്ള വിഷയങ്ങളെയും ഖുർആനിലേക്കും സുന്നത്തിലേക്കും നിങ്ങൾ മടക്കിക്കൊളി. നിങ്ങളാണെങ്കിൽ, നിങ്ങൾ ആരാണെങ്കിൽ, നിങ്ങളാര്, വെറും താർക്കികരും പശ്ചവാദിത്തമുള്ളവരും. മിനൽ ലദീന ഫർഖു ദീനഹും വക്കാനു ഷിയാൻ കുല്ലു ഹിസ്ബിൻ ബിമാ ലദൈഹിം ഫരീഖൂൻ. സൂറത്തു റൂമിലെ 32-ാമത്തെ വചന. നിങ്ങൾ കക്ഷികളാണോ? കക്ഷിത്വത്തിൻ്റെ ആളുകളാണോ? നിങ്ങളുടെ കക്ഷിത്വം നിങ്ങളെ അങ്ങേയറ്റത്തെ അന്ധതയിലേക്ക് എത്തിച്ചിട്ടുണ്ടോ? എങ്കിൽ നിങ്ങൾക്ക് രക്ഷയില്ല. അതല്ല, ഇൻകുന്തും നിങ്ങളാണോ തുക്മിനൂന ബില്ലാ, അല്ലാഹനെ കൊണ്ട് വിശ്വസിച്ചവർ നിങ്ങളാണോ, പരലോകത്തെ കൊണ്ട് വിശ്വസിച്ചവർ നിങ്ങളാണോ? എങ്കിൽ നിങ്ങളുടെ ക്വാളിറ്റി ഏതൊരു ദീനീ വിഷയത്തെയും പ്രമാണങ്ങളിലേക്ക് മടക്കും. അതാ നിങ്ങളെ ക്വാളിറ്റി. ദാലിക ഖൈറുൻ, അതാ നിങ്ങൾക്ക് ഉത്തമം. വഹ്സനു തഖ്‌വീല, അതാണ് ഏറ്റവും നല്ല പര്യവസാനം. ഇനി ആ വാചകം ഒന്നുകൂടി മനസ്സിൽ വെച്ച് നോക്ക്. ഇനി ആ വാചകത്തൊന്നുകൂടെ മനസ്സിലെടുത്തു നോക്ക്. അതിൻ്റെ ഗൗരവത്തിലും അതിൻ്റെ ഗാംഭീര്യത്തിലും ആ മനസ്സിനെടുത്തു നോക്ക്. അതോട് ചേർത്ത് സൂറത്ത് മുഹമ്മദിൽ, ഈ സൂറത്ത് മുഹമ്മദിലെ ആയത്തുകൾക്ക് ഒരു പ്രത്യേകത ഉണ്ട്. അതായത് വലിയൊരു യന്ത്രത്ത് കൊണ്ടുവന്നിട്ടൊരു പാറക്കല്ലിടുന്ന മൈരിയാണ് അതിൽ ഓരോ ആയത്തും അവസാനിക്കുന്നത്. അത് ശ്രദ്ധിച്ചിട്ടുണ്ടോ സൂറത്ത് മുഹമ്മദിലെ പ്രത്യേകത? ആ ആയത്തിലൊരു ഭാഗത്ത് അല്ല പറയാണ്, അല്ലാനെ റസൂലിനെ അനുസരിച്ചോളി, വലാ തുബ്തിലു അഅമാലക്കും എന്ന് അവിടെ അവസാനിച്ചു. നിങ്ങളുടെ അമലുകൾ നിങ്ങൾ ബാത്തിലാക്കി കളയണ്ട, പ്രമാണം അനുസരിച്ച് അമലി ചെയ്തോളി, അല്ലെങ്കിൽ അത് ബാത്തിലായി പോവും. 40-ാമത്തെ 33-ാമത്തെ വചന. ഇനി നിങ്ങളാലും അള്ളാന്റെ റസൂൽ നിങ്ങൾക്ക് എന്താ കൊണ്ടുവന്ന് നിങ്ങൾ സ്വീകരിച്ചോളി, റസൂൽ എന്താ വിലക്കി അത് നിങ്ങൾ ഉപേക്ഷിച്ചോളി. 59-ാമത്തെ 7-ാമത്തെ വചനം. ഈ മാനദണ്ഡ പ്രകാരം നമ്മൾ നമ്മുടെ വിഷയത്തെ നോക്കിക്കാണ്. നമ്മുടെ വിഷയത്തെ നമ്മൾ സ്വഹാബത്ത് എങ്ങനെ സമീപിച്ചു, പ്രവാചകൻ അതിനെ എങ്ങനെ സമീപിച്ചു, പ്രവാചകൻ ആരായിരുന്നു. അപ്പം നിങ്ങൾ ആലോചിച്ചു, ലോകത്തെ ആളുകൾ മറക്കാൻ ശ്രമിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. ലോകത്ത് പല തീവ്രവാദ സംഘടനകളും കൂട്ടായ്മകളും മറക്കാൻ ശ്രമിക്കുന്ന ചില കാര്യം എന്ന് ഞാൻ ബോധപൂർവം പറഞ്ഞാണ്. മക്കയിലെ പ്രവാചകൻ്റെ 13 വർഷം മറക്കാൻ ശ്രമിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇപ്പോൾ വിശുദ്ധ ഖുർആനിലെ 92-ിലധികം വരുന്ന അധ്യായങ്ങൾ ചെറിയ ചെറിയ അഭിപ്രായ ഭിന്നതകളുണ്ടെങ്കിലും മക്കയിൽ അവതരിച്ചതാണ്. മക്കയിലാണ് 92-ഓളം അധ്യായങ്ങൾ മക്കയിൽ അവതരിച്ചു. ഈ അധ്യായങ്ങളെല്ലാം പ്രവാചകൻ ചർച്ച ചെയ്യുന്നത് മക്കയിലാണ്. 40-ാമത്തെ വയസ്സിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം നബുവത്ത് കിട്ടുന്നു. അതായത് ആദ്യത്തെ 13 വർഷം നബി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം മക്കയിൽ കഴിച്ചു കൂട്ടുന്നു. ഒരുപാട് അനുഭവങ്ങളുടെ നടുവിൽ ആ കാലഘട്ടം മക്കയെക്കുറിച്ച് അള്ളാഹുവിൻ്റെ റസൂലിനെ, ഞാൻ നേരത്തെ പറഞ്ഞ ഇത്രയും അധ്യായങ്ങൾ അവതരിച്ച് 13 കൊല്ലം, 10 കൊല്ലമാണ് മദീനയിൽ, അതിന് മുമ്പുള്ള 13 കൊല്ലം മക്കയിൽ ജീവിച്ചു. ആ മക്കാ കാലഘട്ടവും മദീനയും കൂടി ചേർന്നാണ് ഇസ്ലാം. നബിയുടെ മക്കാ കാലഘട്ടം അവഗണിച്ചുകൊണ്ട് മദീനയില്ല, മദീനയെ അവഗണിച്ചുകൊണ്ട് മക്കയുമില്ല. ഇത് രണ്ടും നിലനിൽക്കും. ഇതിന് ചിലതിന് ചില പ്രാധാന്യങ്ങൾ, ചില പ്രത്യേകതകൾ എല്ലാം ഉണ്ട്. ഞാൻ ആ ഭാഗത്തേക്കൊന്നും കടന്നു പോകുന്നില്ല, പല കാരണങ്ങളാൽ കടന്നു പോകുന്നില്ല. സുഹൃത്തുക്കളെ, ആ മക്കാ കാലഘട്ടത്തിലെ ജീവിതം ശരിക്കും ലോകത്ത് മനുഷ്യർക്ക് വലിയ മാതൃകയായ ദൈവത്തിൻ്റെ, പ്രബോധനത്തിൻ്റെ, ക്ഷമയുടെ, സബറിൻ്റെ, അസ്മിൻ്റെ, പല കാരണങ്ങളാൽ പലതിൻ്റെയും വിട്ടുവീഴ്ചയുടെ, അങ്ങനെ വിശാലമായ ഒരു വ്യക്തിത്വത്തിൻ്റെ. പലപ്പോഴും നിങ്ങൾ ആലോചിച്ചു നോക്കും, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നൊരു പ്രവാചകൻ ലോകത്ത് വന്നില്ല. എന്നിട്ട് വിചാരിച്ചോളൂ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നൊരു പ്രവാചകൻ ലോകത്ത് വന്നില്ല. അദ്ദേഹം ഒരു ഭരണകൂടം മുന്നോട്ട് കൊണ്ടുപോയില്ല, അദ്ദേഹം സമൂഹത്തെ സംസ്കരിച്ചില്ല എന്ന് നിങ്ങൾ വിചാരിച്ചു നോക്ക്. ഇസ്ലാം എന്നൊരു മതം ലോകത്തില്ല എങ്കിൽ ലോകത്തിൻ്റെ അവസ്ഥ എന്തായിരിക്കും? വളരെ ഗൗരവമായി നമ്മുടെ മനസ്സിൽ സഹിക്കേണ്ട ഒരു കാര്യമാണ്. ലോകത്ത് ഹിന്ദുമതമുണ്ട്, ജൈനമതമുണ്ട്, ബുദ്ധമതമുണ്ട്, കമ്മ്യൂണിസമുണ്ട്, ഭൗതിക പ്രത്യയശാസ്ത്രങ്ങളുണ്ട്, ക്രിസ്തുമതമുണ്ട്, അതുപോലെ തന്നെ സൂര്യാരാധന മജൂസികളുടെ ദർശനങ്ങളുണ്ട്. ഇസ്ലാമില്ല എങ്കിൽ ലോകത്തിൻ്റെ അവസ്ഥ എന്താ? സാംസ്കാരികമായ വട്ടപൂജ്യമാണ് ലോകം. നിങ്ങൾ ശരിക്കും ആലോചിച്ചുണ്ടോ, ഇസ്ലാം എന്ന പദം ലോകത്തെ പ്രപഞ്ചനാഥൻ്റെ മതം എന്ന നിലയിൽ നിലനിൽക്കാൻ അവകാശമുള്ള ഇസ്ലാം, അതായത് ഭാഷ, ദേശ, ഗോത്ര, വർഗ ബന്ധിതമായ ഒരു പ്രയോഗമല്ല ഇസ്ലാം എന്ന് പറഞ്ഞാൽ. ഇസ്ലാം എന്ന് പറഞ്ഞ ഒരു ആശയമാണ്, ഒരാദർശമാണ്. ഇപ്പം ജൂത ഗോത്രം, അതൊരു ഗോത്രവുമായി ബന്ധപ്പെട്ടാണ് മത ലോകത്ത് നമ്മൾ മനസ്സിലാക്കുന്നത്. ഹിന്ദുമതം എന്ന് പറഞ്ഞാൽ അത് ഭൂമിശാസ്ത്രപരമായി വിവരിക്കപ്പെടുന്ന ഒരു കാര്യമാണ്. ക്രൈസ്തവ മതം എന്ന് പറഞ്ഞ ഒരു വ്യക്തിയിലേക്ക് ചേർത്തുകൊണ്ട് പറയപ്പെടുന്നതാണ്. ഇസ്ലാം എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയിലേക്ക് ചേർത്തുകൊണ്ട് പറയുന്നതല്ല, പ്രപഞ്ചനാഥൻ അവൻ്റെ മതത്തിനിട്ട നാമകരണമാണ്. അത് ലോകത്തെ ആദ്യത്തെ മനുഷ്യൻ മുതൽ അവസാനമുള്ള മനുഷ്യന് വരെ ബാധകമായ ഒരു പ്രയോഗം ഇസ്ലാം.
സമാധാനം, സമർപ്പണം, അതായത് ഇസ്ലാം എന്ന് നമ്മൾ പറയുമ്പോൾ ഏതെങ്കിലും ഒരു കാര്യത്തിലല്ല, മനുഷ്യ ജീവിതത്തെ ലോകത്തിൻ്റെ നാഥനിൽ സമർപ്പിക്കുക വഴി ഒരു വ്യക്തി നേടിയെടുക്കുന്ന ടോട്ടൽ പീസ്, അതാണ് സമാധാനം. അത് ദാമ്പത്യ ജീവിതത്തിലുണ്ട്, സാമ്പത്തിക ജീവിതത്തിലുണ്ട്, ഡ്രസ്സിലുണ്ട്, പെരുമാറ്റത്തിലുണ്ട്, ഇടപെടലിലുണ്ട്, എല്ലാറ്റിലും ഈ ഇസ്ലാമുണ്ട്. ഒരാൾ കറക്റ്റായിട്ട് ഇസ്ലാമിൻ്റെ നിയമം ഫോളോ ചെയ്യുമ്പോൾ ആ രംഗത്തൊക്കെ അയാൾക്ക് സമാധാനം അനുഭവിക്കാൻ കഴിയുന്നത്. ഒരു വാഹനം പാർക്ക് ചെയ്യുന്നിടത്ത് പോലും ഇസ്ലാമില്ലേ? ഇല്ലേ? ഒരു വാഹനം പാർക്ക് ചെയ്യുന്നിടത്ത് പോലും ഇസ്ലാമില്ലേ? ഉണ്ട്, ഖുർആൻ കൊണ്ട് തെളിവാണ്. ഒരു വാഹനം പാർക്ക് ചെയ്യുന്നിടത്ത് പോലും ഇസ്ലാമുണ്ട്. ഒരാൾ ഭൂമിയിലൂടെ നടക്കുന്നത് എങ്ങനെ? നാലായത്താണ് വിശുദ്ധ ഖുർആനിലെ ഏറ്റവും ചുരുങ്ങിയത്. നാലായത്തിലൂടെയാണ് ഭൂമിയിലൂടെ എങ്ങനെ നടക്കണം എന്ന് അല്ലാഹു സുബ്ഹാനഹു തആല പറഞ്ഞു. മനുഷ്യന്റെ പെരുമാറ്റം എന്തായിരിക്കണം? ഏത് കാര്യം, ഏത് കാര്യമാണ് ഖുർആനിൽ മനുഷ്യനുമായി ബന്ധപ്പെട്ട് ടച്ച് ചെയ്യാത്തത്? ഇതെല്ലാം പരാമർശിച്ച ഒരു ഗ്രന്ഥം ലോകത്തിന്റെ നെറുകയിൽ നിന്നുകൊണ്ട് ഇന്ന ഹാദൽ ഖുർആന യഹ്ദി ലില്ലതി ഹിയാക്കും, ഏറ്റവും ചൊവ്വായതിലേക്ക് ഈ ഗ്രന്ഥം മാനവരാശിയെ നയിക്കുന്നു. നമ്മൾ അവിടെയാണ് പരിശോധിക്കേണ്ടത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ വന്നു, പ്രവാചകനായി, ദൈവത്തിന് വേണ്ടി ആ പ്രവാചകൻ രംഗത്ത് വന്നു. അവിടെ ഏറ്റവും രസകരമായ ഒരു പോയിന്റ് എന്താണ്? വളരെ നർമ്മത്തോടു കൂടി തന്നെ എന്നത് പറയട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജമ്മിലൂനി യാ ഖദീജ എന്ന് പറഞ്ഞല്ലോ, ഒരു പൊതുപ്പിട്ട് മുടിയല്ലോ, ഒരു പൊതുപ്പിട്ട് മുടി അവിടെ കടന്നല്ലോ. അല്ലാഹു സുബ്ഹാനഹു വതആല എന്താ റസൂലിനോട് പറഞ്ഞു? യാ അയ്യുൽ മുസമ്മിൽ, യാ അയ്യുൽ മുദ്ദസ്സിർ. വിശുദ്ധ ഖുർആനിലെ 73-ാം അധ്യായം 74-ാമത്തെ അധ്യായം അവിടെ എല്ലാം പറയുന്നത് യാ അയ്യുൽ മുദ്ദസ്സിർ, ആലസ്യത്തിന്റെ മൂടുപടങ്ങൾ മാറ്റി സടകുടഞ്ഞെഴുന്നേറ്റ്. അവിടെ ഏറ്റവും രസം എന്താ? നമ്മുടെ നാടുകളിൽ തങ്ങന്മാരെ കുറിച്ചൊരു സങ്കല്പമുണ്ട്, ഔലിയാക്കളെ കുറിച്ചൊരു സങ്കല്പമുണ്ട്, ബീവിമാരെ കുറിച്ചൊരു സങ്കല്പമുണ്ട്. എന്താ? ഒരു പച്ചപ്പൊതുപ്പും പൊതിച്ചൊരു പർണശാല കെട്ടി അവിടെ നിന്ന് ആളുകൾ ഇങ്ങോട്ട് വന്ന് കണ്ട് ആശീർവാദങ്ങളും അനുഗ്രഹങ്ങളും വാങ്ങി തിരിച്ചു പോകുന്നൊരു ഏർപ്പാട് ലോകത്തിൽ നിൽക്കുന്നുണ്ട്. അള്ളാഹുവിൻ്റെ റസൂൽ പൊതുപ്പ് മൂടിക്കിടന്നപ്പോൾ അല്ല പറയേണ്ടത് എന്താ? മുഹമ്മദേ, ആ കറുത്ത പൊതുപ്പൊന്ന് മാറ്റി ഒരു പച്ചപ്പൊതുവ് വെച്ച് ഒരു പർണശാലയും കെട്ടിക്കോ, ആളുകൾ ഇങ്ങോട്ട് വന്ന് മന്ത്രിച്ചൂതി കെട്ടിപ്പോയിക്കോളും എന്നല്ല. എഴുന്നേക്കും, ആലസ്യത്തിന്റെ മൂടുപടങ്ങൾ മാറ്റി, ആ പുതപ്പ് മാറ്റി, നിന്റെ വസ്ത്രം ശുദ്ധീകരിച്ച് അള്ളാഹുവിനെ പ്രകീർത്തിക്കാനും ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാനും അള്ളാഹനെ പരിചയപ്പെടുത്താനും സന്നദ്ധമാകൂ പ്രവാചക. ആലോചിച്ച് നോക്ക്, മാലി ഹാദർ റസൂൽ യൗകുലു തഅം വയംശി ഫിൽ അസ്വാഖ്, ഇതെന്തൊരു നബിയൻ, അങ്ങാടിയിലോ നടക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു, ആ പ്രവാചകന്മാർ ജനങ്ങളിലേക്ക് ഇറങ്ങുന്നു. ഉക്കാലയിൽ, ദുൽമജാസിൽ, മജന്നായിൽ 10 ആളുകൾ കൂടുന്നിടത്ത് ഹജ്ജ് സീസണുകളിൽ എല്ലായിടത്തും ചെല്ലുകയാണ് അല്ലേ? പ്രവാചക തിരുമേനി ഓടി നടക്കേൻ. എന്തിനാ? ഖുലു ലാ ഇലാഹ ഇല്ലല്ലാ തുഫ്ലിഹു, ജനങ്ങളെ ലാ ഇലാഹ ഇല്ലല്ലാ പറ, നിങ്ങൾക്ക് വിജയിക്കാം എന്ന മഹത്തായ ആദർശത്തിന്റെ പ്രഘോഷണവുമായി അംബിയ മുർസലീങ്ങളിൽ ഒടുവിലത്തെ ആ അല്ലാഹുവിന്റെ റസൂൽ കാരുണ്യത്താൽ ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസും അലൈഹി മാനിക്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റൗഫുർ റഹീം. വല്ലാത്തൊരു വചനമല്ലേ സൂറത്ത് തൗബയിലെ 128-ാമത്തെ വചനം? നിങ്ങളിൽ നിന്ന് തന്നെയുള്ള ഒരു പ്രവാചകൻ, നിങ്ങൾക്കൊരു പ്രയാസം വരിക എന്നുള്ളത് സഹിക്കാനാവാത്ത മനസ്സിന്റെ ഉടമ, നിങ്ങളുടെ കാര്യത്തിൽ അതീവ താല്പര്യമുള്ള ഒരാള്, അതറിയണമെങ്കിൽ പ്രവാചകന്റെ ജീവിതം എ ടു സെഡ് നമുക്കൊക്കെ സംഭവിച്ചു പോയ മറ്റൊരു ദുരന്തം കൂടി ഞാൻ പറയാം. നമ്മുടെ മനസ്സ് കൊതിച്ച പലതും, അതായത് ഇസ്ലാമിൻ്റെ ഒരു പ്രത്യേകത, അന്ധന്മാർ ആനയെ കണ്ട പോലെയാണ്. ഏത് കോർണറിലൂടെ നോക്കിയാലും അവർക്ക് ആവശ്യമുള്ളതൊക്കെ ഇസ്ലാമിലുണ്ടാവും. ആ മേഖല ഉദ്ദീപിപ്പിച്ച്, ആ മേഖലയെ പ്രത്യേകം പഠിച്ച് ആ മേഖലയിലേക്ക് മാറുന്നവർ അതിൻ്റെ അപ്പുറത്തുള്ളൊരു മേഖല കണ്ടിട്ടുണ്ടാവില്ല. നേരെ മറിച്ച് സ്വാർത്ഥ താല്പര്യങ്ങളില്ലാതെ സമഗ്രമായി ഇസ്ലാമിനെ പഠിക്കുന്നവർക്ക് ജീവിതത്തിൻ്റെ ഏത് ഘട്ടത്തിലും ഇസ്ലാം എന്താന്നുള്ള സമീപനം ഉണ്ടാവും. അവർ തോറ്റുപോവില്ല, അവർ നിരാശപ്പെടേണ്ടി വരില്ല. വലായ ഖാഫുന ലൗമത്തലാഹിം, ഒരാക്ഷേപകന്റെ ആക്ഷേപത്തെയും അവർ ഭയപ്പെടില്ല. അള്ളാഹുവിനെ മുൻനിർത്തിക്കൊണ്ട്, പരലോകത്തെ മുൻനിർത്തിക്കൊണ്ട് അവർ ലോകത്തേത് കാലഘട്ടത്തിലും ഇസ്ലാമിന്റെ സമാധാനത്തിന്റെ സന്ദേശം ആളുകൾക്കിടയിൽ, വയംശി ബിഹി ഫിന്നാസ്, ആ വെളിച്ചവുമായി ജനങ്ങൾക്കിടയിൽ ഒരു ചുറ്റി നടക്കും. ആ വെളിച്ചം
അവർ സ്വീകരിച്ച വെളിച്ചം, അതിൻ്റെ മഹത്വം ആളുകൾക്ക് കാണാം, ആളുകൾക്ക് പ്രകടമാകും. അവരുടെ വിശ്വാസത്തിൽ, അവരുടെ കർമ്മത്തിൽ, അവരുടെ ആചാരങ്ങളിൽ, അവരുടെ ചിന്തകളിൽ മാലിക് ഇബ്നു ദീനാറും കൂട്ടരും ഇന്ത്യയാകുന്ന മഹാരാജ്യത്തിന്റെ ഭൂപടത്തിലേക്ക് അവർ കടന്നു വന്നപ്പോ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ദ ഡിസ്കവറി ഓഫ് ഇന്ത്യ എന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയ മനോഹരമായ ഒരു വാക്കുണ്ട്. ഹൈന്ദവർ ആശ്ചര്യപ്പെട്ടു, അവരവരുടെ ചിന്തകളിൽ ഇസ്ലാമിനെ പ്രതിഷ്ഠിച്ചു, അവർ മുസ്ലിങ്ങളുടെ ഐക്യത്തെ കണ്ടു, അവരുടെ സാഹോദര്യത്തെ കണ്ടു, അവരുടെ സഹിഷ്ണുതയെ കണ്ടു, അവരുടെ ഇടപാടിനെ കണ്ടു, അവരുടെ പ്രവർത്തനങ്ങളെ കണ്ടു, അവരുടെ ആരാധനാക്രമങ്ങളെ കണ്ടു. അമുസ്ലിങ്ങൾക്കിടയിൽ അഗാധമായ സ്വാധീനമുണ്ടായി. അല്ല, ഇവനിന്നൊരു പുലയനല്ലേ, അല്ലാ മതം നാളെ സ്വീകരിച്ചാൽ ഇല്ലല്ലോ അവർക്കിടയിൽ ഒട്ടും ഉച്ചനീചത്വങ്ങൾ എന്ന് കുമാരനാശാൻ പാടുന്നിടത്തേക്ക് ഇസ്ലാമിന്റെ മഹത്വം ലോകത്ത് പ്രകടമായി. സഹോദരങ്ങളെ, ആ ഇസ്ലാമിലെ ഒരു മെമ്പറാകാൻ എനിക്ക് സാധിച്ചു എന്നതിൽ, നമുക്ക് സാധിച്ചു എന്നതിൽ ഇതിനോളം വലിയൊരു ഗിഫ്റ്റ് അല്ലാഹു ഒരു അടിമക്ക് നൽകാനില്ല. യഥാർത്ഥമായ ഇസ്ലാം, യഥാർത്ഥമായ ആദർശം, യഥാർത്ഥമായ പ്രവാചകന്റെ വഴി, അത് നെഞ്ചകത്തേറ്റാൻ സാധിച്ചു എന്നതിനേക്കാൾ ശ്രേഷ്ഠമായ ഒരു കാര്യവും ലോകത്ത് വേറെയില്ല. നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ, പ്രവാചക തിരുമേനി മക്കയിൽ ദൈവത്തുമായി ഇറങ്ങുകയാണ്. എന്താ അദ്ദേഹത്തിന് ലോകത്തോട് പറയാൻ? ആകാശഭൂമികളെ സൃഷ്ടിച്ച ഒരു നാഥനെ കുറിച്ച് ആ പ്രവാചകൻ അവരെ അറിയിച്ചു. നിന്നും ഇരുന്നും കിടന്നും ആലോചിക്കുന്ന ഒരു സമൂഹത്തെ സൃഷ്ടിച്ചു. തിരുമേനി ആയിഷ ബിയോട് പറഞ്ഞു, ആയിഷ ഇന്ന് നിന്റെ ഭൂയമാണെങ്കിലും അള്ളാഹു ചില വചനങ്ങൾ ഇറക്കിയിട്ടുണ്ട്, പായ എടുത്തിട്ട് ഞാനൊന്ന് നമസ്കരിക്കട്ടെ എന്ന് പറഞ്ഞ് ഇന്ന ഫീ ഖൽഖി സമാവാതി വൽ അർ വഖ്തിലാഫിൽ ലൈലി വൻ നഹാർ ലആയാത്തിൽ ലിഉലിൽ അൽബാബ് അല്ലദീന യദുക്കുറൂന അല്ലാഹ ഖിയാമ വഖുഊദം വഅലാ ജുനൂബിഹിം വയതഫക്കറൂന ഫീ ഖൽഖി സമാവാതി വൽ അർ റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാതില. ലോകത്ത് ഇത് ഈ സ്വഭാവം വേറെ ആർക്കുണ്ട്? ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിലും രാപ്പകലുകളുടെ വ്യതിയാനങ്ങളിലും ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ടെന്നും നിന്നും ഇരുന്നും കിടന്നും അവർ അല്ലാഹുവിനെ ഓർക്കുമെന്നും പടച്ചോനെ നീതൊന്നും നിരർത്ഥകമായി സൃഷ്ടിച്ചതല്ല. ഇങ്ങനെ ഒരു പരാമർശം ബാലചന്ദ്രനിലുണ്ടാവോ? ഒരു സ്വാമിജി ഉണ്ടാവോ? ആലോചിച്ചു നോക്കൊരു നിരീശ്വരവാദി ഉണ്ടാവോ? ആകാശഭൂമികളുടെ സെറ്റിപ്പ്, രാപ്പകലുകളുടെ വ്യതിയാനം, നിന്നും ഇരുന്നും കിടന്നു ആലോചിക്കുന്ന ഒരു മനസ്സ്, അതൊരു വിശ്വാസിയുടെ മനസ്സാണ്. ആ മനസ്സിന്റെ ഉടമ കണ്ടെത്തുന്നു, അറിയുന്നു ലോകത്തിനൊരു മഹാസൃഷ്ടാവുണ്ടെന്ന്. ആ സൃഷ്ടാവിലേക്ക് മാനവതയെ നയിക്കുന്ന ദൈവത്ത്, ലോകത്തമ്പിയാക്കളൊക്കെ നിർവഹിച്ച മഹാദേവത്ത്, ആ ദൈവത്തുമായി കടന്നു വന്നപ്പോൾ എതിർക്കപ്പെട്ടിട്ടുണ്ട്, ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്, കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്, ആട്ടിയൊടിക്കപ്പെട്ടിട്ടുണ്ട്, നാട് കടന്നു പോയിട്ടുണ്ട്. അവരാർക്കെതിരും ഒരിക്കൽ പോലും ആരുടെ ഉന്മൂലനത്തിനും അവർ സ്വയം കച്ചകെട്ടി ഇറങ്ങിയിട്ടില്ല. ഇല്ല സുഹൃത്തുക്കളെ, അവർ ജനങ്ങളെ ചെന്ന് കണ്ടത്, അവർ ജനങ്ങളെ സമീപിച്ചത് ഒരേ ഒരു ലക്ഷ്യത്തിനായിരുന്നു: ആരും നരകാവകാശികളാകരുത്, ആരും നരകത്തിന്റെ അകലുകാരാകരുത്. വയാ കൗമി മാലി അത് ഊക്കുമിലാത്ത് വിശുദ്ധ ഖുർആനിലെ 41-ാം അധ്യായത്തിലെ 41-ാമത്തെ വചനം: വയാ കൗമി അലയോ ജനങ്ങളെ, മാലി എനിക്ക് എന്തൊരു അനുഭവമാണ്, ഞാൻ നിങ്ങളെ നജാത്തിലേക്ക് ക്ഷണിക്കുന്നു, നിങ്ങൾ എന്നെ നരകത്തിലേക്ക് ക്ഷണിക്കുന്നു. അപ്പൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏറ്റവും കാതലായ രംഗം അത് ദൈവത്തായിരുന്നു. ജനങ്ങളെ, മസലീ വമസലുക്കും കമസലി റജുലിൻ ഔകദനാറാ, എന്റെ ഉദാഹരണം ഒരു തീ കത്തിച്ച ഒരുവന്റെ ഉദാഹരണം പോലെയാണ്. ആ തീയിലേക്ക് വണ്ടും പ്രാണികളും പാറി വരും, അതിനെ തടുത്തു നിർത്തുന്ന പോലെ നരകത്തിലേക്ക് ചാടുന്ന നിങ്ങളുടെ അരക്കെട്ട് പിടിച്ചുകൊണ്ട് അരുതേ, നരകത്തിന്റെ അഗ്നിനാളങ്ങൾ അക്കിത്തുടയ്ക്കുന്ന ആ നരകത്തിന്റെ ഉള്ളിലേക്ക് ചെല്ലരുതേ എന്ന് നിങ്ങളോട് പറയുന്ന ഒരുവനാണ് ഞാനെന്ന പ്രവാചകന്റെ ഉദാഹരണത്തിൽ നിന്ന് പ്രവാചകന്റെ മനസ്സെന്താന്ന് മനസ്സിലാവും. അതുകൊണ്ടാണ് സുഹൈൽ ഇബ്നു അംർ പ്രവാചക തിരുമേനിയെ ചെറി പറഞ്ഞപ്പോൾ, ചീത്ത പറഞ്ഞപ്പോൾ ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, നബിയേ സുഹൈൽ ഇബ്നു അംറിന്റെ തലയെറിഞ്ഞ് താലത്തിൽ വെച്ച് തരട്ടെയോ, സുഹൈൽ ഇബ്നു അംറിന്റെ പല്ലിടിച്ച് കൊഴിച്ച് ഞാൻ അങ്ങയുടെ മുമ്പിൽ പ്രതിഷ്ഠിക്കട്ടെയോ എന്ന ചോദ്യത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറുപടി എന്താ? മറുപടി: സുഹൈൽ ഇബ്നു അംർ, എനിക്ക് അത്ഭുതം തോന്നി. നിങ്ങൾ നോക്ക്, ഇവിടെയാണ് ഞാൻ ചുരുക്കി പറയാൻ. ഈ സുഹൈൽ ഇബ്നു അംറിനെ കുറിച്ച് റസൂലുള്ള പറയുന്നുണ്ട്, ഇന്ന് ഇന്ത്യ രാജ്യത്ത് ഇസ്ലാമിനെ കുറിച്ച് പ്രസംഗിക്കുന്ന ഒരുപാട് പേരുകളെ കേന്ദ്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇസ്ലാമിന്റെ ആദർശങ്ങൾക്കെതിരെ പ്രസംഗിക്കുന്നവരെ നമുക്ക് കാണാൻ സാധിക്കും. നമ്മുടെ മനസ്സിലൊക്കെ ഉണ്ടാവും എന്താ, അവരെ കിട്ടിയാൽ നമുക്ക് തട്ടിക്കളയണമെന്നായിരുന്നു പല ആളുകളുടെ മനസ്സിലും. അവർക്ക് ശാപം നേരുകയും അവർ നശിക്കട്ടെ എന്നൊക്കെ ആയിരിക്കും വിചാരിക്കുന്നത്. സുഹൈൽ ഇബ്നു അംർ ആരായിരുന്നു? ഹുദൈബിയ സന്ധി ഘട്ടത്തിൽ വരെ സുഹൈൽ ഇബ്നു അംർ ആരാ?
സ്വന്തം മോൻ അബൂജന്തലിന്റെ മുഖത്തടിച്ച് പല്ലുകൊഴിച്ച ഈ സുഹൈൽ ഇബ്നു അംറ് ആരാ? ആ സുഹൈൽ ഇബ്നു അംറ് നബിയെ പൂരത്തെറി പറഞ്ഞ് അക്രമി നബിയെ കവിതയിലൂടെ പ്രസംഗത്തിലൂടെ സംസാരത്തിലൂടെ എല്ലാം വഷളാക്കിയ സുഹൈൽ ഇബ്നു അംറിന്റെ പല്ലിടിച്ചു കൊയ്ക്കട്ടെ എന്ന ചോദ്യത്തിന് റസൂലുള്ള പറഞ്ഞത്, ഉമറേ ഇസ്ലാം വിചാരമാണ് ഉമറേ, ഇസ്ലാം വികാരമല്ല ഉമറേ. ഒരാളുടെ അവയം പിന്നെ ഇടിച്ചു കൊയ്ക്കാൻ നമുക്കല്ല അവകാശം തന്നിട്ടില്ല ഉമറേ. അള്ളാഹു നമ്മളെ അങ്ങനെ വൈകൃതമാക്കി കളമത് കൊണ്ട് ഉമറേ നമുക്കത് പാടില്ല. മാത്രമല്ല റസൂലുള്ള പറഞ്ഞു, ഉമറേ ഈ സുഹൈൽ ഇബ്നു അംറ് നാളെ ഇസ്ലാമിന് വേണ്ടി പ്രസംഗിക്കുന്നത് കേട്ട് നിനക്ക് രോമാഞ്ചമുണ്ടാകും ഉമറേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും. അങ്ങനെ ഒരു പ്രതീക്ഷ ലോകത്ത് ഇസ്ലാമിന്റെ ശത്രുക്കൾ നാളെ നരേന്ദ്രമോദി ഇസ്ലാമിന് വേണ്ടി പ്രസംഗിക്കുന്ന ഒരു ദിനമുണ്ടാകുമെന്ന് മനസ്സുകൊണ്ടെങ്കിലും വിചാരിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? പ്രാർത്ഥിക്കാൻ സാധിച്ചിട്ടുണ്ടോ സുഹൃത്തുക്കളെ? ഈ സുഹൈൽ എന്നിട്ടേ പിൽക്കാലത്ത് മഹാനായ ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു പറയാൻ, ഞാൻ സുഹൈലിന്റെ മുഖത്ത് നോക്കി നിന്നു, മദീനയിൽ സുഹൈൽ ഇസ്ലാമിന് വേണ്ടി പ്രസംഗിക്കുന്നത് കേട്ട് എനിക്ക് രോമാഞ്ചമുണ്ടായി, ഹബീബായ റസൂലുള്ളാഹിന്റെ പ്രവചനം പൂർത്തീകരിച്ചു എന്ന് പറയുന്നുണ്ട് ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു. സുഹൃത്തുക്കളെ, ഏതൊരു മനുഷ്യനും നരകാവകാശിയാകരുത് എന്നാണ് നമ്മുടെ ഉദ്ദേശം. നിങ്ങൾ ആലോചിച്ചില്ലേ, വജാ മിൻ നക്സൽ മദീനത്തി റജുലു യസ്ആ ഖാല യാ ഖൗമി തബിയുൽ മുർസലീൻ ഇച്ഛബിയു മല്ലാ യസ്അലുക്കും മജ്റാ വഹും മുഹ്തദൂൻ എന്ന സൂറത്തു യാസീനിലെ 21-22 ആയത്തുകളെ കുറിച്ച് ആലോചിച്ചാൽ അദ്ദേഹത്തെ നാട്ടുകാരെ കൊല്ലുകയും ആ പട്ടണത്തിന്റെ അങ്ങേയറ്റത്തു നിന്ന് ഓടി വന്ന് ഈ അമ്പിയാക്കളുടെ ദൈവത്തിന് എന്താ കുഴപ്പം എന്ന് ചോദിച്ചാൽ മനുഷ്യനെ നാട്ടുകാർ കൂടി കൊല്ലുകയും അയാൾ സ്വർഗാവകാശിയായി തീരുകയും ചെയ്തപ്പോ അയാൾ ആത്മഹത്യ ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. നോക്കേ, ഒരു നാട്ടിൽ പ്രവാചകന്മാർ വന്ന് ദൈവത്ത് നിർവഹിച്ച് ആ പ്രവാചകന്മാരുടെ ദൈവത്ത് ശ്രദ്ധിച്ച് അതാണ് ഹക്കി എന്ന് മനസ്സിലാക്കി അത് തുറന്നു പറഞ്ഞ ഒരു നാടൻ മനുഷ്യൻ, നാട്ടിലെ മതകാര്യ വകുപ്പ് കൈകാര്യം ചെയ്ത ആളല്ല, ആ നാട്ടിലെ ഒരു നാടൻ മനുഷ്യൻ അമ്പിയാക്കളുടെ ദൈവത്ത് ശ്രദ്ധിച്ച് ഇതിനെന്താ കുഴപ്പമെന്ന് ചോദിച്ച് അത് പറഞ്ഞതിന്റെ പേരിൽ ജനങ്ങളാൽ കൊല്ലപ്പെട്ട് സ്വർഗത്തിലെത്തുമ്പോൾ അദ്ദേഹം ആത്മഗതം ചെയ്യാൻ, എന്താ ആത്മഗതം? അള്ളാഹുവേ ഞാൻ സ്വർഗത്തിലെത്തിയതെങ്ങാൻ എന്നെ കൊന്നവർ അറിഞ്ഞിരുന്നുവെങ്കിൽ, അവിടെ എത്തിയിട്ടും പ്രതീക്ഷ എന്താ ഈ ആളുകൾ ഇത് അറിഞ്ഞിരുന്നുവെങ്കിൽ, ഈ ഒരു മനോഗതം നമുക്കുണ്ടായിട്ടുണ്ടോ? അതായിരുന്നു മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലേ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആളുകളുമായി മക്കയിൽ ദൈവത്തിനിറങ്ങി, ഒരുപാട് പ്രതിഷേധങ്ങൾ ഉണ്ടായി, എല്ലാവർക്കും അറിയാം ഒരുപാട് പീഡനങ്ങൾ ഉണ്ടായി, തിരിച്ചു തല്ലിയില്ല, അക്രമിച്ചില്ല, ഇല്ല. ആ 13 വർഷം ഒരു വ്യാഴവാട്ടക്കാലത്തിലധികം അല്ലേ നീലക്കുറിഞ്ഞി പൂക്കുന്ന കാലം ക്ഷമിക്കുകയായിരുന്നു പ്രവാചക തിരുമേനി. മക്കയിൽ എല്ലാ സന്ദർഭത്തിലും തിരിച്ചടിക്കാൻ സഹാബത്ത് ആവശ്യപ്പെട്ടപ്പോഴും ആഗ്രഹിച്ചപ്പോഴും ഇല്ല, അള്ളാഹുവിൽ നിന്ന് കൽപ്പനയില്ല എന്ന് പറഞ്ഞവരെ സമാധാനിപ്പിക്കുകയായിരുന്നു. അല്ലേ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരേ ഒരു കാര്യം, ഇല്ല അയ്യക്കൂലു റബ്ബുനല്ലാ, ഇല്ല അയ്യക്കൂലു റബ്ബുനല്ലാ, അല്ലയല്ലാതെ ആരാധനക്കർഹനില്ല എന്ന് പറഞ്ഞതിന്റെ പേരിലാണ് അവർ നാട്ടിൽ നിന്ന് ആട്ടി ഓടിക്കപ്പെട്ടത്, വീട് വിട്ടവർക്ക് പോകേണ്ടി വന്നത്, കച്ചവടം അവർക്ക് ഉപേക്ഷിക്കേണ്ടി വന്നത്. അല്ലയാണ് ഞങ്ങളുടെ റബ്ബ് എന്ന് പറഞ്ഞ കാരണത്താലല്ലാതെ വേറൊരു തെറ്റും അവർ ചെയ്തിട്ടില്ല. അവരെ ഭവനങ്ങളിൽ നിന്ന് അവർ പുറത്താക്കി, അവരെ ആട്ടിയോടിച്ചു, നാട് കടത്തപ്പെട്ടു. അങ്ങനെയുള്ള ആ സമൂഹത്തിനെ തിരിച്ചടിക്കാൻ പെർമിഷൻ നൽകിക്കൊണ്ട് മദീന കാലഘട്ടത്തിൽ സൂറത്ത് ഹജ്ജിലെ വചനമിറങ്ങി. എല്ലാവർക്കും അറിയാം 22:39-41 വചനങ്ങൾ ഗഹനമായി പഠിക്കേണ്ട ഒരു കാലഘട്ടമാണ് ഇത്. സഹോദരങ്ങളെ, ഇസ്ലാമിൻ്റെ ഈ അടുത്ത കാലത്ത് നിങ്ങൾക്കറിയാം പാകിസ്ഥാനിൽ കുട്ടികൾ കൊല്ലപ്പെട്ടപ്പോൾ ചില ആളുകൾ കേസരി പോലെയുള്ള ചില നമ്മുടെ നാട്ടിലെ കേരളത്തിലെ ചില പ്രസിദ്ധീകരണങ്ങൾ എഴുതി, മദ്രസകൾ നോക്കി, ലോകത്തിലെ മദ്രസകൾ തീവ്രവാദത്തിന്റെ കേന്ദ്രങ്ങളാണ്, മദ്രസയിലെ പഠനമാണ് മുസ്ലിങ്ങളെ തീവ്രവാദികളാക്കിയത് എന്ന രൂപത്തിലാണ് ലേഖനങ്ങൾ പ്രത്യക്ഷപ്പെട്ടത്. നമുക്കറിയാം കേരളത്തിലെന്നല്ല ലോകത്തിലെ ഒരു മദ്രസ സിലബസിലും തീവ്രവാദത്തിന്റെ ഒരു വാചകവുമില്ല, ഭീകരവാദത്തിന്റെ ഒരു വാചകവുമില്ല, അക്രമത്തിന്റെ ഒരു വാചകവുമില്ല, അനീതിയുടെ ഒരു വാചകവുമില്ല. വലാ യജ്രിമന്നക്കും ശനആന ഖൗമിൻ അലാ അല്ലാ തഅ്ദിലു ഇഅ്ദിലു ഹുവ അഖറബു ലിത്തഖ്വ. ഒരു വിഭാഗത്തോടുള്ള ഈർഷ്യത അവരോട് അനീതി പ്രവർത്തിക്കാൻ നിങ്ങളെ പ്രേരിപ്പിക്കാതിരിക്കട്ടെ എന്നതായിരുന്നു ഖുർആനിന്റെ വാചകം. 5:8 വചനത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് ഈ ഒരു ആശയമാണ്. ഒരു വിഭാഗത്തോടുള്ള ഈർഷ്യത
അവരോട് അനീതി പ്രവർത്തിക്കാൻ നിങ്ങളെ പ്രേരിപ്പിക്കാതിരിക്കട്ടെ. നമുക്കറിയാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരാശയത്തിന് വേണ്ടി ജീവിച്ച ആളാണ്. നിങ്ങൾക്കറിയാം ചരിത്രത്തിൽ നിങ്ങൾക്ക് മനുസ്മൃതിയുടെ ഏഴാം അധ്യായം പരിശോധിച്ചാൽ കാണാം, ഭൂമിശാസ്ത്രത്തിന് വേണ്ടിയുള്ള യുദ്ധം, ഭൂമിശാസ്ത്രത്തിന് വേണ്ടി, ഭൂമിക്ക് വേണ്ടിയുള്ള യുദ്ധം, പെണ്ണിന് വേണ്ടിയുള്ള യുദ്ധം, സ്വത്തിന് വേണ്ടിയുള്ള യുദ്ധം, പരസ്പരമുള്ള അസൂയ കൊണ്ടുള്ള യുദ്ധങ്ങൾ എത്രത്തോളം എന്ന് പറഞ്ഞാൽ ശ്രീമദ് ഭഗവത്ഗീതയുടെ രണ്ടാം അധ്യായത്തിലെ ഒന്ന് മുതൽ അല്ലെങ്കിൽ അവിടെ നിന്ന് അങ്ങോട്ട് തുടങ്ങി 45 വരെയുള്ള വചനങ്ങളിൽ യുദ്ധത്തെക്കുറിച്ചാണ് പറയുന്നത്, സമ്പത്ത് ആർജിക്കുന്നതിനെ കുറിച്ചാണ് പറയുന്നത്. അർജുനൻ പോലും ശ്രീകൃഷ്ണനോട് പറയുന്നത്, എനിക്ക് ഈ രാജ്യം വേണ്ട, ഈ സ്വജനങ്ങളെ കൊന്നിട്ടുള്ള ഈ രാജ്യവും സമ്പത്തും അധികാരവും എനിക്ക് വേണ്ട എന്ന് തുറന്നു പറയുകയായിരുന്നു. ഇസ്ലാമിൽ അതിർവരമ്പുകൾക്ക് വേണ്ടി, ഇസ്ലാമിൽ ഭൂമിക്ക് വേണ്ടി ഇസ്ലാം യുദ്ധം ചെയ്തിട്ടില്ല. ഒരാദർശം അത് മാത്രമല്ല, ഒരാദർശത്തിന് വേണ്ടി മാത്രമല്ല സഹോദരങ്ങളെ, അവിടെ വളരെ ഗൗരവമായി ഒരുത്തൻ്റെ വിശ്വാസത്തിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി സൂറത്ത് ഹജ്ജിലെ പരാമർശം നടക്കണേനെവിടെയാ? ചിലരെ ചിലരെ കൊണ്ട് തടുത്തിട്ടില്ലായിരുന്നെങ്കിൽ യഹൂദ ദേവാലയങ്ങൾ ഉണ്ടാകുമോ? സന്യാസി മഠങ്ങൾ ഉണ്ടാകുമോ? ക്രൈസ്തവ ദേവാലയങ്ങൾ ഉണ്ടാകുമോ? അള്ളാഹുവിനെ ധാരാളമായി സ്മരിക്കുന്ന മസ്ജിദുകൾ ഉണ്ടാകുമോ? ഇസ്ലാം യുദ്ധം ചെയ്തത് എന്തിനാ? ഒരു വിഭാഗത്തിൻ്റെ ആരാധന, സ്വാതന്ത്ര്യത്തിന് വേണ്ടിയാണ് ഇസ്ലാം യുദ്ധം ചെയ്തത്. അള്ള മാത്രമാണ് ആരാധനക്കാരൻ എന്ന് അവർ പറഞ്ഞു. ബൗദ്ധ വിശ്വാസികൾ പ്രവാചകനെ എതിർത്തു, അക്രമിച്ചു. ഒരു തെറ്റും ആ പ്രവാചകൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. 40 അള്ളാഹു ചോദിക്കുന്നുണ്ട്, അല്ല 40 കൊല്ലം നിങ്ങൾക്കിടയിൽ ആ മനുഷ്യൻ ജീവിച്ചിരുന്നില്ലേ? എന്തെങ്കിലും ഒരു ന്യൂനത ആ മനുഷ്യന്റെ പേരിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുമായിരുന്നോ എന്ന് വിശുദ്ധ ഖുർആൻ മനുഷ്യരോട് ചോദിക്കുന്നുണ്ട്. ആ പ്രവാചകൻ വന്ന് ലോകത്തെ പഠിപ്പിച്ചത് എന്താ? ശുദ്ധമായ ഏകദൈവ വിശ്വാസം. മനുഷ്യനെ ചിന്തിപ്പിക്കുകയായിരുന്നു ഇസ്ലാം, മനുഷ്യന്റെ മനസ്സിലെ ചിന്തിപ്പിക്കുകയായിരുന്നു ഇസ്ലാം. അബൂതുല്ലത്തുൽ അൻസാരിയുടെ ഇസ്ലാം ആശ്ലേഷണ ചരിത്രം വായിച്ചാൽ നമുക്കൊരു അത്ഭുതമുണ്ട്. എന്താ അത്? ഉമ്മു സുലൈം എന്ന് പറയുന്ന വനിത, നിങ്ങൾ ആലോചിച്ച് നോക്കും, അവർ കുലീനയായിരുന്നു, ഉന്നത കുലജാതയായിരുന്നു. അവരെ കല്യാണം കഴിക്കാൻ അബൂതുല്ലത്തുൽ അൻസാരി വരുമ്പോൾ അബൂതുല്ലത്തുൽ അൻസാരിയോട് ആ സ്ത്രീ പറയുന്ന, നമ്മുടെ സഹോദരിമാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗമാണ്, ആ സ്ത്രീ പറയുന്ന ഒരു വാക്കുണ്ട്, നിങ്ങൾ ബുദ്ധിശൂന്യനാണ്, നിങ്ങളുടെ ബുദ്ധി, നിങ്ങളുടെ വെള്ളിയും സ്വർണവും എനിക്ക് ആവശ്യമില്ല, നിങ്ങൾ ചിന്ത കൊണ്ട് ഭദ്രമായ ഒരാളല്ല, ബുദ്ധി കൊണ്ട് ഭദ്രമായ ഒരാളല്ല, നിങ്ങളുടെ വിശ്വാസത്തിലെ ജീർണത അതെനിക്ക് സഹിക്കാവുന്നതിലപ്പുറമാണ്. എന്നിട്ട് അവർ പറയുന്നുണ്ട് അബൂതുല്ലത്തുൽ അൻസാരിയോട്. അബൂതുല്ലത്തുൽ അൻസാരിയോട് അവർ പറയുന്നുണ്ട്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഒരു മരം, ആ മരത്തിൻ്റെ പാതി അത് നിങ്ങൾ അടുപ്പിൽ വെച്ച് കത്തിച്ചു വെണ്ണീരായി, അത് ഊതിപ്പറപ്പിച്ചാൽ തിരിച്ചു പിടിക്കാൻ പോലും ആകാത്ത വിധം ആ മരത്തിൽ കത്തി ചാമ്പലായി വെണ്ണീരായി പോകുന്നു. ആ മരത്തിൻ്റെ പാതി നിങ്ങൾ രൂപകൽപ്പന ചെയ്ത് നിങ്ങളുടെ പൂജാമുറിയിൽ ഈശ്വരനായി നിങ്ങൾ കൊണ്ടുപോയി പ്രതിഷ്ഠിക്കുന്നു. ഇതെന്തൊരു ബുദ്ധിശൂന്യതയാണ്! അങ്ങനെയുള്ള നിങ്ങളെ ഭർത്താവായി കിട്ടാൻ എനിക്ക് ആഗ്രഹമില്ല. നമ്മുടെ നാട്ടിൽ ഏത് വിഭാഗത്തിൽപ്പെട്ടവനായാലും വണ്ടിയില്ല, നമ്മുടെ മുസ്ലിം പെൺകുട്ടികൾ അവരുടെ കൂടെ ഓടിപ്പോകുന്നൊരു കാലഘട്ടമാണിത്. ആദർശമോ ജീവിതമോ പരിശുദ്ധതയോ സംസ്കാരമോ ചിന്തയോ ഒന്നുമില്ലാത്തൊരു സമൂഹം നമ്മുടെ നാടുകളിൽ വളർന്നു വരുന്നുണ്ട് എന്ന് നമ്മളൊക്കെ മനസ്സിലാക്കേണ്ട. ഉമ്മു സുലൈം ആ, എന്നിട്ട് എന്താ ഉണ്ടായത്? അബൂതുല്ലത്തുൽ അൻസാരി രാത്രി ചെന്ന് കിടക്കും, പൂജാമുറി പോയി നോക്കും, ശരിയാണല്ലോ, ഒരു മരത്തിൻ്റെ കഷ്ടത്തെ രൂപകൽപ്പന ചെയ്ത് ബിംബമായി ദൈവമായി ഞാൻ പ്രതിഷ്ഠിച്ചിരിക്കുകയാണല്ലോ, അതിനെ എടുത്ത് പുറത്തേക്കിടും. വീണ്ടും അദ്ദേഹം വന്ന് കിടക്കും, മനസ്സിൽ കുറ്റബോധം തോന്നും, വീണ്ടും എടുത്ത് പ്രതിഷ്ഠിക്കും, വീണ്ടും കൊണ്ടേ മുറ്റത്തേക്കിടും. അങ്ങനെ പലതവണ അത് ചെയ്തതിന് ശേഷമാണ് ബിംബാരാധനയുടെ നിരർത്ഥകത ബോധ്യപ്പെട്ട് അബൂതുല്ലത്തുൽ അൻസാരി ഇസ്ലാം സ്വീകരിക്കുന്നത്. അബൂതുല്ലത്തുൽ അൻസാരി മരിച്ചിട്ട് ഒരു യുദ്ധത്തിൽ 8 ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണ് ഒരു തുരുത്ത് കടലിൽ കിട്ടി അദ്ദേഹത്തിൻ്റെ മയ്യത്ത് അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്നവർ കബറടക്കുന്നത്. സഹോദരങ്ങളെ, ബൈറുവാഹ് തോട്ടം നിലനിന്ന പ്രദേശം അബൂതുല്ലത്തുൽ അൻസാരിയുടെ സംഭാവനയായിരുന്നു. ലം തനാലിൽ ബിർറ ഹത്താ തുൻഫിഖൂ മിമ്മാ തുഹിബ്ബൂൻ എന്നായത്ത് മനസ്സിൻ്റെ അകത്തളങ്ങളിൽ സൂറത്ത് ആൽ ഇംറാനിലെ 92 സ്വാധീനിച്ചിട്ട് അതൊക്കെ ദാനം ചെയ്ത അബൂതുല്ലത്തുൽ അൻസാരിയെ സൃഷ്ടിച്ചത് ചിന്ത കൊണ്ട് ധന്യമായ ഒരു വനിതയുടെ ചോദ്യത്തിൽ നിന്നായിരുന്നു എന്ന ചരിത്രവും അവർ നേടിയ പുണ്യത്തിൻ്റെ ആഴവും പരപ്പും ഒന്ന് ആലോചിച്ചു നോക്കിയേ. നിങ്ങൾ ചിന്തിച്ചു നോക്ക്, അബൂ ഹുറൈറ റളിയല്ലാഹു അബ്ദുൽ ശംസ് എന്ന പേരിൽ ജീവിച്ച് അദ്ദേഹം അവരുടെ മാതാവിനോട് നിരന്തരമായ ദേവത്വം നടത്തി, അവസാന റസൂലേ എൻ്റെ ഉമ്മാക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ എന്ന് പറഞ്ഞ് 2 കൈകളും ഉയർത്തി പ്രാർത്ഥിച്ച് റസൂലിന്റെ പ്രാർത്ഥന അല്ലാഹ് സ്വീകരിച്ച് അബൂറയുടെ ഉമ്മാക്ക് ഹിദായത്ത് കിട്ടുമ്പോൾ അശ്രുബിന്ദുക്കൾ കണ്ണടങ്ങളിൽ നിന്ന് കണ്ണീർക്കണങ്ങളായി ഉറ്റി വീണ് റസൂലിന്റെ സന്നിധിയിലേക്ക് ഓടുന്ന അബൂറയുടെ മനോഗതമല്ല സുഹൃത്തുക്കളെ, ആധുനിക മുസ്ലിം ഉമ്മത്തിന്റെ യുവത്വത്തിന്റെ മനസ്സ്
എല്ലാവരോടും ശത്രുതയും വിരോധവും വിദ്വേഷവും ആദർശമുള്ളവരോട് പോലും തൗഹീദുള്ളവരോട് പോലും ക്രൂരമായ സമീപനങ്ങളും. മുഹമ്മദുർ റസൂലുള്ളാ വല്ലദീന മാഉ ശിദ്ദാഉ അലൽ കുഫാർ റുഹമാഹു ബൈനഹും തറാഹും റുക്അൻ സുജ്ജദ യബ്തഗൂന ഫളൻ മിനല്ലാഹി വറിളവാന എന്ന് ഖുർആനിലെ 48-ാം അധ്യായത്തിൽ 29-ൽ പറഞ്ഞ വിശ്വാസികൾ തമ്മിലുള്ള ഐക്യത്തിന്റെ സ്നേഹത്തിന്റെ ആർദ്രതയുടെ ഒരു ലോകത്തെ കുറിച്ച് അല്ലാഹു ഖുർആനിലൂടെ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഷേബ് അബീ താലിബ് മലയിൽ നബിയെ ഗരാവ് ചെയ്തിരുന്നു ശത്രുക്കൾ. ഇന്നും പരിശുദ്ധ മക്കയിൽ ചെന്നാൽ ഷേബ് അബീ താലിബിന്റെ ആ അവശിഷ്ടങ്ങൾ ഇന്നും നമ്മൾ കാണുന്നു. ആ കുന്നിൻ ചെരുവിൽ നബിയെയും സഹാബത്തിനെയും ഗരാവ് ചെയ്ത് ബന്ദികളാക്കി പീഡിപ്പിച്ച് പിഞ്ചു പൈതങ്ങൾ പൈതാഹത്താൽ പൊട്ടിക്കരഞ്ഞതും ആ കരച്ചിൽ കേട്ട് ഖുറൈശികൾ പൈശാചികമായി ചിരിച്ചതും അങ്ങനെ മരിച്ചു വീണവരുടെ കണക്ക് എത്രയായിരുന്നു സുഹൃത്തുക്കളെ. ആ മനുഷ്യന്മാർ പിൽക്കാലത്ത് പട്ടിണി കിടക്കുന്നു എന്നുള്ള വാർത്ത പ്രവാചകന്റെ കാതുകളിൽ എത്തിയപ്പോ നബിയുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ ഒഴുകുകയുണ്ടായി. അവർക്ക് നബി സ്വാബത്ത് ചോദിക്കുന്ന നബിയെ ഓർക്കണില്ലേ, അവരെ അങ്ങ് ഓർക്കണില്ലേ. ആ ഷേബ് അബീ താലിബ് മലയിൽ 3 വർഷക്കാലത്തോളം നമ്മളെ പീഡിപ്പിച്ചതിന്റെ അനന്തര ഫലങ്ങൾ ഓർക്കുന്നില്ലേ നബിയെ എന്ന് ചോദിക്കേണ്ട നബിയിനോട്. പ്രതികാരത്തിന്റെ പ്രവാചകനായിട്ടല്ല, റഹ്മത്തിന്റെ പ്രവാചകനായി. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൻ ലിൽ ആലമീൻ, ലോകത്തിന് മുഴുവനും കാരുണ്യമായിട്ടാണ് ആ പ്രവാചക തിരുമേനി ലോകത്ത് പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത്. ഇല്ല, എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം, പാകിസ്ഥാനിലെ കുട്ടികളെ കൊന്നപ്പോ ആളുകൾ പറഞ്ഞ വാർത്ത എന്താ? കുട്ടികളെ കൊല്ലാൻ, എനിക്കറിയാം ചില പ്രസിദ്ധീകരണങ്ങൾ മലയാളത്തിൽ പോലും ഉണ്ടായത് കുട്ടികളെ കൊല്ലാൻ ഖുർആൻ പറഞ്ഞിട്ടാണെന്നാണ്. ഖുർആനിൽ ഒരിടത്ത് പോലും ഒരൊറ്റ വാചകവും കുട്ടികളെ കൊല്ലാൻ പറയുന്നില്ലെന്ന് മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു യുദ്ധത്തിൽ കുട്ടികളെ കൊല്ലപ്പെട്ടത് കണ്ട് വിതുമ്പിക്കരഞ്ഞ് കോപാകുലനായി അനുയായികളെ വിളിച്ച് ആരാണ് ഈ ക്രൂരകൃത്യം ചെയ്തത് എന്ന് ചോദിക്കുകയായിരുന്നു. ഏതൊരു കുഞ്ഞു ജനിക്കുന്നതും പാപിയായിട്ടാണ് എന്ന് പഠിപ്പിച്ച സെന്റ് പോളിന്റെ ശൗലിന്റെ തത്വസിദ്ധാന്തവും അള്ളാഹുവിന്റെ റസൂലിന്റെ വാചകവും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. രണ്ട് ദർശനങ്ങൾ തമ്മിലുള്ള വ്യത്യാസമുണ്ട്. പ്രവാചകന്റെ വാക്ക് കുല്ലു മൗലൂദി യൂലദു അലൽ ഫിത്ര, ഏത് ജാതിയിൽപ്പെട്ടവനായാലും ഏത് മതത്തിൽപ്പെട്ടവനായാലും കുഞ്ഞാണോ കുട്ടിയാണോ കുല്ലു മൗലൂദി യൂലദു അലൽ ഫിത്ര, അവർ മനുഷ്യന്റെ ശുദ്ധമായ പ്രകൃതിയിലാണ് അള്ളാഹു ആ കുഞ്ഞുങ്ങളെ സൃഷ്ടിക്കുന്നത്. അതുകൊണ്ട് ഒരു മതത്തിൽപ്പെട്ട കുട്ടിയെയും കൊല്ലരുത് എന്ന് ലോകത്തെ പഠിപ്പിക്കാൻ ഇസ്ലാം ചെയ്തത്. അതാണ് ഇസ്ലാം, അതാണ് ഇസ്ലാമിന്റെ പ്രമാണം. വകദാലിക ജഅൽനാകു ഉമ്മത്തൻ വസത, സൂറത്ത് ബക്കറയിലെ 143-ാമത്തെ വചനത്തിന്റെ ആഴവും പരപ്പും ഞാൻ ഈ സദസ്സിൽ പറയേണ്ടതില്ല. ഒരുപാട് തവണ നിങ്ങൾ കേട്ടിട്ടുണ്ടാവാം പല ക്ലാസ്സുകളിലും പല സദസ്സുകളിലും. നമ്മളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന്റെ റസൂലിന്റെ സമീപനം അതാണ്. യുദ്ധരംഗത്തെ ഒരു സ്ത്രീ കൊല്ലപ്പെട്ടുവല്ലോ, ആ കൊല്ലപ്പെട്ടപ്പോൾ പോലും പ്രവാചകന്റെ സമീപനം എന്താണ്? നബി കോപാകുലനാവുകയാണ്. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ അള്ളാഹുവിന്റെ മാർഗത്തിൽ റസൂലിന്റെ മാർഗത്തിൽ കുട്ടികളെ കൊല്ലരുതെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ? സ്ത്രീകളെ കൊല്ലരുതെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ? മഠാധിപതികളെ നശിപ്പിക്കുന്ന ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ? അവരുടെ പൊതുസ്വത്ത് നശിപ്പിക്കരുത് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ? അവരുടെ ജലതടാകങ്ങൾ നശിപ്പിക്കരുത് ഞാൻ പറഞ്ഞിട്ടില്ലേ? അവരുടെ കൃഷിത്തോട്ടങ്ങൾ നശിപ്പിക്കരുത് എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ? മാനവ ചരിത്രത്തിലെ ഫ്രഞ്ച് റഷ്യൻ വിപ്ലവങ്ങളും രണ്ട് ലോകമായുദ്ധങ്ങളും ലോകത്ത് നടക്കുന്ന മനുഷ്യഹത്യകളും ഇറാഖിന്റെ ഫലസ്തീനിന്റെ ചെച്ചിനിയയുടെ കോസ്റോവയുടെ ലെബനാനിന്റെ മണ്ണിൽ ആയിരങ്ങളെ കൊന്നൊടുക്കി കടന്നുപോയ പാശ്ചാത്യ സാമ്രാജ്യത്തെ ശക്തികളുടെ അജണ്ടകൾ നടപ്പാക്കിയവരും ഒന്നിച്ചാലോചിക്കട്ടെ. ലോകത്ത് അല്ലാഹുവിന്റെ റസൂലിന്റെ ഈ പ്രഖ്യാപനം, മാനവികതയുടെ പ്രവാചകന്റെ ഈ പ്രഖ്യാപനം, യാ അയ്യുഹന്നാസ് ഇന്നി റസൂലുല്ലാഹി ഇലൈക്കും ജമീഅ, ലോകത്തിന് മുഴുവനുമുള്ള പ്രവാചകനാണ്. അല്ലദീ ലഹു മുൽക്കു സമാവാതി വൽ അർദ്, ആകാശഭൂമികളെ സൃഷ്ടിച്ച നാഥന്റെ പ്രവാചകനാണ് എന്ന ഈ പ്രഖ്യാപനം ഉണ്ടല്ലോ, ആ പ്രഖ്യാപനത്തിൽ 13 കൊല്ലം മക്കയിൽ പ്രവാചക തിരുമേനി ക്ഷമിച്ചു. മദീനയിൽ വന്നു. ആളുകൾ പൊതുവേ മനസ്സിലാക്കുന്നത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകൻ മാത്രമായിരുന്നില്ല, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രാജ്യത്തിന്റെ ഭരണാധികാരിയായിരുന്നു. മദീനയിൽ പ്രവാചകൻ വന്നു. മദീനയിൽ വന്നിട്ട് പ്രവാചകൻ ചെയ്തെന്താ? അവിടുത്തെ ജൂതന്മാരും ക്രിസ്ത്യാനികളുമായി കരാറുണ്ടാക്കി, അവരുടെ ഇടയിൽ ഐക്യമുണ്ടാക്കി. ആ മദീനയെ പുറത്തുനിന്ന് ആളുകൾ വന്ന് ആക്രമിച്ചാൽ അതിൽ നമ്മൾ ഒറ്റക്കെട്ടായി നിൽക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ശാന്തതയുടെ ഒരു കരാറിന്റെ ലോകത്ത് വന്നു. അങ്ങനെയാണ് മദീനയിലേക്ക് മക്കാർ വരികയും പ്രവാചകനെ തുരത്താൻ ശ്രമിക്കുകയും പ്രവാചകനൊരു രാജ്യത്തിന്റെ ഭരണാധികാരിയാവുകയും ആയുധമെടുക്കേണ്ടി വരികയും ചെയ്തത്. അവിടെ ഖുർആൻ പറഞ്ഞ വാചകമെന്താ? ഖുർആൻ പറഞ്ഞത്, ഖുർആൻ തീർത്തു പറഞ്ഞു സൂറത്ത് തൗബയിലെ 39-ാമത്തെ വചനം, ഉദുല്ലദീന യുഖാതലൂന ബിഅന്നഹും ളിമു വ ഇന്നല്ലാഹ അലാ നസ്രിഹിം ലഖദീർ വല്ലദീന ഉഖ്രിജൂ
മിൻ ദിയാരിഹിം ബിഗൈരി ഹഖിൻ ഇല്ലാ അൻ യഖൂല റബ്ബുനല്ലാ. അവിടെ അല്ലാഹു സുബ്ഹാനഹു തആല പറഞ്ഞത് ആക്രമിക്കപ്പെട്ടു എന്ന കാരണത്താൽ നിങ്ങൾക്ക് തിരിച്ചടിക്കാൻ നാം അവകാശം നൽകിയിരിക്കുന്നു. എന്നിട്ട് ഖുർആൻ പറയുന്ന എന്താ, വല്ലദീൻ ഉഖ്രിജു മിൻ ദിയാരിഹിം ബിഗൈരി ഹഖിൻ ഇല്ലാ അൻ യഖൂല റബ്ബുനല്ലാ. നിങ്ങളെ വീട്ടിൽ നിന്ന് അവർ പുറത്താക്കി, നിങ്ങളെ നാട് കടത്തി, എന്തിൻ്റെ പേരിൽ? അല്ല മാത്രമാണ് ആരാധനക്കാരൻ എന്ന് പ്രഖ്യാപിച്ചതിൻ്റെ പേരിൽ. നമ്മുടെ നാടുകളിലും ലോകത്തും മുസ്ലിമീങ്ങൾ പീഡിപ്പിക്കപ്പെടുന്നത് അല്ല മാത്രമാണ് ആരാധനക്കാരൻ എന്ന് പറഞ്ഞതിൻ്റെ പേരില ആണോ? ആലോചിച്ചു നോക്കൂ. രാഷ്ട്രീയമായ, പ്രാദേശികമായ, സങ്കുചിതമായ കൊള്ളരുതായ്മയുടെ പേരിൽ ഒക്കെ നടക്കുന്നുണ്ട്. അതിനൊക്കെയാണ് ഇസ്ലാമിൻ്റെ ജിഹാദ് പറയുന്നു. മക്കയിൽ ജിഹാദിൻ്റെ അനവധി വചനങ്ങൾ ഇറങ്ങി. മക്ക കാലഘട്ടത്തിൽ നിങ്ങൾക്കറിയാം സൂറത്ത് അങ്കബൂത്തിൻ്റെ അവസാന വചനം മക്കയിൽ ഇറങ്ങിയതാണ്. അവിടെ പറയുന്നത് വല്ലദീന ജാഹദൂ ഫീനാ ലനഹ്ദി അന്നഹും സുബുലന, ആരാണോ നമ്മുടെ മാർഗത്തിൽ പരിശ്രമിക്കുന്നത്. സൂറത്തുൽ കുമാലൊരു ജിഹാദ് പറഞ്ഞല്ലോ, ആ ജിഹാദ് മക്കയിൽ അവതരിച്ച ഖുർആനിക വചനം വജാഹിദുഹും ബിഹി ജിഹാദൻ കബീറ സൂറത്ത് ഫുർഖാനിലെ 52-ാമത്തെ വചനം, അതുപോലെ സൂറത്ത് അങ്കബൂത്തിലെ തന്നെ 8-ാമത്തെ വചനം. അവിടെയൊക്കെ പറഞ്ഞ ജിഹാദ് എന്താ? ആ ജുഹദി ജഹദി എന്ന പദവുമായി ബന്ധപ്പെട്ട ചർച്ച എന്താണ്? ആ ജിഹാദ് നമുക്കറിയാം വജാഹിദുഹും ബിഹി ബിഹിൽ ഖുർആൻ, ഖുർആൻ കൊണ്ടുള്ള ജിഹാദ്, മനുഷ്യന്റെ ചിന്തയെ ഉദ്ദീപിപ്പിക്കുന്ന ജിഹാദ്, അന്ധവിശ്വാസങ്ങൾക്കെതിരെ, ജീർണതകൾക്കെതിരെ, കൊള്ളരുതായ്മകൾക്കെതിരെ, അരാജകത്വങ്ങൾക്കെതിരെ ഒരു സമൂഹത്തെ ബോധവൽക്കരിച്ച ജിഹാദ്, ശിർക്കിന്റെ കോട്ടക്കൊത്തലങ്ങൾക്കെതിരെ തൗഹീദിന്റെ മമ്മട്ടി കൊണ്ട് ആ സമൂഹത്തിന്റെ ചിന്താമണ്ഡലത്തെ അടിച്ചു തകർത്ത ജിഹാദ്, അതായിരുന്നില്ലേ ജിഹാദ്? നിങ്ങൾ ആലോചിച്ച് നോക്ക്, നമ്മുടെ രാജ്യം, നമ്മുടെ രാജ്യത്തെ ഇപ്പം നടക്കുന്ന മുറവിളികൾ, ഗോവധ നിരോധം ഉൾപ്പെടെയുള്ള പല കാര്യങ്ങളും ചർച്ച ചെയ്യുന്ന നമ്മുടെ പശ്ചാത്തലത്തിൽ ഗണപതിയുടെ വാഹനമായിരുന്നു എലി, ഗണപതിയുടെ വാഹനമായിരുന്നു എലി. നാളെ പിറ്റേന്ന് ഒരു വിഭാഗം ഇന്ത്യ രാജ്യത്തിറങ്ങി എലിയുടെ കൊല്ലാൻ പാടില്ല, അത് ഞങ്ങളുടെ കൺകണ്ട ദൈവം എന്ന് പറഞ്ഞ കപ്പകൃഷിക്കാരൻ തെണ്ടിപ്പോവും, ലോകത്തിന്റെ പുരോഗതി ഇല്ലാതായിപ്പോവും. ലോക ചരിത്രത്തിൽ അന്ധവിശ്വാസവും ശിർക്കും മനുഷ്യനും ഉണ്ടാക്കിയ സംഗതി എന്തായിരുന്നു? ഇന്ത്യ രാജ്യത്ത് പാമ്പ് കടിച്ചാൽ മരിക്കലായിരുന്നു വിധി. ഒരു കാലഘട്ടത്തിൽ നിങ്ങൾ ശരിക്കും ചിന്തിച്ചിട്ടുണ്ടോ? പാമ്പ് ദൈവമായിരുന്നു, പാമ്പിനെ പിടിക്കാൻ പാടുണ്ടായിരുന്നില്ല, പാമ്പിന്റെ വായിലെ വിഷസഞ്ചി എടുക്കാൻ പാടുണ്ടായിരുന്നില്ല, ആ വിഷം കൊണ്ട് വിഷത്തെ ഇറക്കാൻ പാടുണ്ടായിരുന്നില്ല, അത് കൺകണ്ട ദൈവമായിരുന്നു. അതുകൊണ്ട് സയൻസ് തടയപ്പെടുകയായിരുന്നു. ഇസ്ലാം അങ്ങനെയല്ല. ഇസ്ലാം ഖലഖലക്കും മാഫില്ലർലി ജമീഅ, ഇതൊക്കെ നിങ്ങൾക്ക് വേണ്ടിയെന്നാ ഹൈന്ദവ ദാർശനികന്മാർ പറയുന്ന എന്താ? പാമ്പിന് വേണ്ടി മനുഷ്യനെ, ഏയ് പാമ്പിന് വേണ്ടി, പാമ്പ് മനുഷ്യന് വേണ്ടി എന്ന സിദ്ധാന്തം മാറി, പാമ്പിന് വേണ്ടി മനുഷ്യനെ, തേളിന് വേണ്ടി മനുഷ്യനെ, എലിക്ക് വേണ്ടി മനുഷ്യനെ, പശുവിന് വേണ്ടി മനുഷ്യനെ. അങ്ങനെ പശു മൂത്രയിച്ചാൽ ഭവ്യതയോടുകൂടി നിന്ന് രണ്ട് ഉള്ളം കയ്യിലും പിടിച്ച് അത് കുടിക്കേണ്ടൊരവസ്ഥ ഉത്തരേന്ത്യയിൽ വ്യാപകമാണ്. എവിടെ വെച്ചിരിക്കും നമ്മുടെ സമുദായം? നിങ്ങൾ ആലോചിച്ച് നോക്ക്. അവിടെ ഇസ്ലാം ഏകദൈവ വിശ്വാസം കൊണ്ട് ഖലഖ സമാവാതി ബിഗൈരി അമദിൻ തറൗനഹ അവലംബങ്ങളില്ലാതെ സംവിധാനിച്ച് ഭൂമിയെ നിങ്ങളെയും കൊണ്ടടകാതിരിക്കാൻ പർവ്വതങ്ങളെ ആണികളാക്കി ആകാശത്തിന്റെ കാർമേഘക്കിറുകളിൽ നിന്ന് മഴ ചൊരിഞ്ഞു വന്ന് ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്ന് നിങ്ങൾക്കാവശ്യമായ എല്ലാ സസ്യലതാദികളെയും ജോഡികളെയും മുളപ്പിച്ച് നിങ്ങളെ ഇണകളായി സൃഷ്ടിച്ച് ഇതൊക്കെ അല്ലാന്റെ സൃഷ്ടിയാണ്, അല്ലാഹുവിന് പുറമെ വേറെ ആരെങ്കിലും സൃഷ്ടിച്ച വല്ല വസ്തുവുമുണ്ടോ എന്ന ചോദ്യത്തിലൂടെ മനുഷ്യന്റെ ചിന്താമണ്ഡലത്തെ വികസിപ്പിക്കുകയായിരുന്നു ഇസ്ലാം. സമാധാന ചിത്തമായി നിങ്ങൾക്കറിയാം വിശുദ്ധ ഖുർആനിലെ മതപരിവർത്തനവുമായി ബന്ധപ്പെട്ട പരാമർശങ്ങൾ വന്നിടത്ത് അവിടെ നിങ്ങൾ ഖുർആന്റെ പദങ്ങൾ നിങ്ങൾ ആലോചിച്ചു നോക്ക്. 10-ാം അധ്യായം സൂറത്ത് യൂനുസിലെ 99-ാമത്തെ വചനം, 2-ാം അധ്യായം സൂറത്ത് ബക്കറയിലെ 256-ാമത്തെ വചനം, സൂറത്ത് ബക്കറയിലെ 272-ാമത്തെ വചനം. ഈ വചനത്തിലെല്ലാം അല്ലാഹു പഠിപ്പിച്ചൊരു കാര്യമുണ്ട്. അതല്ല നബിയെ ആളുകളെ വിശ്വാസികളാകാൻ താങ്കൾ നിർബന്ധിക്കുകയാണോ? അല്ലാഹു അത് ഉദ്ദേശിച്ചിട്ടില്ല എന്ന് സൂറത്ത് യൂനുസിലും ലാ ഇക്രാഹ ഫിദ്ദീൻ കതബയ്യന റുഷ്ദു മിനൽ ഗൈ, മതപരിവർത്തനം, നിർബന്ധ മതപരിവർത്തനം, ഇസ്ലാമിൽ ഹേമം ചെലുത്തി, അധികാരം ചെലുത്തി ഒരു മനുഷ്യനെ മതത്തിൽ കൊണ്ടുവരേണ്ട ബാധ്യത അല്ലാഹുവിന്റെ റസൂലേ താങ്കൾക്കില്ല. സൂറത്ത് ബക്കറയിലെ 172-ാമത്തെ വചനം അതിനേക്കാൾ 272-ാമത്തെ വചനം അതിനേക്കാൾ അത്ഭുതകരമാണ്. എന്താ? മക്കയിൽ ചില ആളുകൾ ഇസ്ലാമിക പ്രവാചകന്റെ ദൈവത്വ കാലഘട്ടത്തിൽ അച്ഛനമ്മ ഇസ്ലാം സ്വീകരിച്ചില്ല, മക്കൾ ഇസ്ലാം സ്വീകരിച്ചു. അച്ഛനമ്മ ഇസ്ലാം സ്വീകരിക്കാത്തതിന്റെ പേരിൽ അവർക്ക് ഭക്ഷണം കൊടുക്കില്ല, അവർക്ക് താമസ സൗകര്യം കൊടുക്കില്ല, അവരെ സഹായിക്കില്ല. ഒരു മകൻ എന്ന നിലയിൽ ഞാൻ അവരെ പരിഗണിക്കില്ല എന്ന് തീരുമാനിച്ചവരും ബാപ്പയും ഉമ്മയും ഇസ്ലാം ആയില്ല.
അവർ ഇസ്ലാമാകാൻ വേണ്ടി അവർക്ക് കൂടുതൽ ചോറ് കൊടുത്തവരും ചായ കൊടുത്തവരും പരിഗണിച്ചവരും ഉണ്ടായി. അപ്പൊ അല്ല പറയണ ലൈസാലൈക, അല്ലാഹുവിന്റെ വചനം അല്ലാഹുവാണ് മനുഷ്യർക്ക് ഹിദായത്ത് കൊടുക്കുന്നത്. ആ നടപടി അല്ല നിങ്ങളെ ഏൽപ്പിച്ചിട്ടില്ല. വമാ തുൻഫിഖൂ മിൻ ഖൈറിൻ ഫലിയൻഫുസിക്കും വമാ തുൻഫിഖൂന ഇല്ല ബിത്തിഗാ വജ്ഹില്ല. നിങ്ങൾ വല്ല ജീവകാരുണ്യ പ്രവർത്തനവും വല്ലതും ചെലവഴിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളെ വചന വേണ്ടിയാണ്, ആളെ മതത്തിൽ കൂട്ടാനല്ല എന്ന് കൃത്യമായി ആധുനിക ലോകത്തെ ഏറ്റവും തലയുയർത്തി. ഇതിന് തുല്യമായ ഒരു വചനം ഋഗ്വേദത്തിലില്ല, സാമവേദത്തിലില്ല, അഥർവവേദത്തിലില്ല, യജുർവേദത്തിലില്ല, ഉപനിഷത്തുക്കളിലില്ല, ഭഗവത്ഗീതയിലില്ല, എവിടെയുമില്ല. വിശുദ്ധ ഖുർആൻ വീണ്ടും പറഞ്ഞു, അല്ലാഹുവിന്റെ റസൂലേ താങ്കൾ ഒരു ഉപദേശകൻ മാത്രമാണ്, അധികാരം ചെലുത്തേണ്ടവനല്ല. 88 അധ്യായം 21-22 വചനങ്ങളിൽ അല്ല പറഞ്ഞു തീർന്നില്ല, വ്യക്തമായ എത്തിക്കലല്ലാതെ വേറൊരു ദൗത്യവും താങ്കൾക്കില്ല നബിയെ. ഖുർആനിലെ 24 അധ്യായം 54 വചനം, ഖുർആനിലെ 4 അധ്യായം 80 വചനം. എന്നിട്ട് പറഞ്ഞു, ഇന്നാ ഹദൈനാഹു സബീല ഇമ്മാ ശാകിറൻ വ ഇമ്മാ കഫൂറ. പൊന്തി നിൽക്കുന്ന രണ്ട് മാർഗങ്ങൾ നിങ്ങളുടെ മുമ്പിൽ കാണിച്ചിട്ടുണ്ട്, ഇമ്മാ ശാകിറൻ വ ഇമ്മാ കഫൂറ. നന്ദിയുള്ളവരായും നന്ദി കെട്ടവരായും നിങ്ങൾക്ക് ജീവിക്കാം. ലക്കും ദീനുക്കും വലിയ എത്ര വാചകങ്ങൾ, എത്ര വാചകങ്ങൾ. ഇതര മത സമൂഹത്തെയോ നിങ്ങൾക്കറിയോ, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹും ഒരു മുസ്ലിം വനിതയോട് ഇസ്ലാം പറഞ്ഞു, ഇസ്ലാം മാത്രമാണ് ശരി എന്ന് പറഞ്ഞു. എല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു ഒരു കുറ്റബോധം. എന്താ കുറ്റബോധം? ഞാൻ ആ മുസ്ലിം വനിതയെ ഇസ്ലാം സ്വീകരിക്കാൻ നിർബന്ധിച്ചു പോകും. ചരിത്രം പറയുന്നു, മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു ആകാശത്തേക്ക് കൈയുയർത്തി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു, അത്രേ അള്ളാഹുവേ ആ സ്ത്രീയെ മതം സ്വീകരിക്കാൻ, ഇസ്ലാം സ്വീകരിക്കാൻ ഞാൻ നിർബന്ധിച്ചുവെങ്കിൽ അള്ളാഹുവേ നീ എനിക്ക് പുറത്തു തരണമേ. അതാണ് ഇസ്ലാം. ഒരാളെയും അതിൽ നിർബന്ധിച്ചിട്ടില്ല. നേരെ മറിച്ച് ഇസ്ലാമിന്റെ ആശയം അത് ജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിക്കപ്പെട്ടു. ഇസ്ലാമിന്റെ ആശയം ജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിക്കപ്പെടണം, ഇസ്ലാം ജനങ്ങൾക്കിടയിൽ. അതിനാണ് നിങ്ങൾക്കറിയും മഹാനായ മൂസാ നബി അലൈഹി ഇസ്ലാം ഫിറൗനിന്റെ കൊട്ടാരത്ത് പോയി ഡോർ ടു ഡോർ ദേവ നടത്തി. അത്ഭുതമല്ലേ, അമ്പിയാക്കളാണ് ഡോർ ടു ഡോർ ദേവയുടെ ഡയറക്ടേഴ്സ്. നിങ്ങൾക്കറിയില്ലേ, മൂസാ നബി അലൈഹി ഇസ്ലാം ഫിറൗനിന്റെ കൊട്ടാരത്തിൽ ചെന്നു, എന്നിട്ട് പറഞ്ഞു, ഇന്ന റസൂൽ റബ്ബിൽ ആലമീൻ, ലോകത്തിന്റെ നാഥന്റെ പ്രവാചകന്മാരാണ് ഞങ്ങൾ. അപ്പൊ ഒരു വമാ റബ്ബുൽ ആലമീൻ, ആരായി റബ്ബുൽ ആലമീൻ? മൂസാ എന്റെ ചെലവിൽ ഇവിടെ വളർന്ന്, എന്റെ സംരക്ഷണത്തിൽ ഇവിടെ വളർന്ന്, ഇന്ന് നീ എന്നെ ഒരു റബ്ബിനെ കുറിച്ച് പരിചയപ്പെടുത്തുന്നു. വമാ റബ്ബുൽ ആലമീൻ, ആരാണ് മൂസാ ഈ റബ്ബ്? അപ്പൊ പറയണം, ലോകത്ത് ഇങ്ങനെ ഒരു പരിചയപ്പെടുത്തൽ ഇസ്ലാമിന്, ഇവിടെ എവിടെയാ തീവ്രവാദത്തിന്റെ വശമുള്ളത്? ഏതൊരുത്തന്റെ വീട്ടിലേക്ക് കയറി ചെന്നും ആകാശഭൂമികളെയും അതിനിടയിലുള്ളതിനെയും സൃഷ്ടിച്ചവനാണ് എന്റെ പരിപാലകൻ. ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു സ്വാമിജിക്ക് പബ്ലിക്കിൽ കയറി നിന്ന് ഏഴാകാശത്തെയും ഏഴ് ഭൂമിയെയും സർവചരാചരങ്ങളെയും സൃഷ്ടിച്ചവനാണ് എന്റെ പരിപാലകനായ പടച്ചോൻ എന്ന് പറയാൻ ഒരു സ്വാമിജിക്ക് ഇന്ത്യ രാജ്യത്ത് കഴിയുമോ? വത്തിക്കാനിലൊരു പോപ്പിനെ എഴുന്നേറ്റെന്ന് ആകാശഭൂമികളെ സൃഷ്ടിച്ച നാഥനെയാണ് ആരാധിക്കേണ്ടത്. യേശുക്രിസ്തുവിന് മുമ്പും കന്യാമറിയമ്മിന് മുമ്പും ആകാശമുണ്ട്, ഭൂമിയുണ്ട്, സൂര്യനുണ്ട്, ചന്ദ്രനുണ്ട്, നക്ഷത്രങ്ങളുണ്ട്, ഗാലക്സികളുണ്ട്, സൗരയൂഥങ്ങളുണ്ട്, കാട്ടാറുകളുണ്ട്, കാനനങ്ങളുണ്ട്. അതുകൊണ്ട് അതിനെയൊക്കെ സൃഷ്ടിച്ച നാഥനെയാണ് ആരാധിക്കേണ്ടത് എന്നൊരു വത്തിക്കാനിലെ പോപ്പിന് പറയാൻ പറ്റുമോ? എനിക്കും നിങ്ങൾക്കും പറയാൻ പറ്റും. അതാണ് ഇസ്ലാം. ആ ഇസ്ലാമിനെ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുന്നിടത്ത് തീവ്രവാദത്തിന്റെ പ്രസക്തിയില്ല. അവരുടെ ബുദ്ധിയെ ഉദ്ദീപിപ്പിക്കുന്ന ചിന്തകളാണ് ഇസ്ലാമിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഏത് ചെറിയ കാര്യം, ഒരു മൂത്രമൊഴിക്കുന്നിടത്ത് പോലായാലും, ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട് ഗർഭാപസിയുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ മറുപടികൾ നടന്നു. അതായത് ഒരാള് ഹൈന്ദവനായി ജീവിച്ച് ഓനെ ആദർശമൊക്കെ തെറ്റായി ബോധ്യപ്പെട്ട്, ഇസ്ലാമിന്റെ ആദർശമാണ് ശരിയെന്ന് ബോധ്യപ്പെട്ട് ഓനൊരുപാട് വർഷം മുസ്ലിമായി ജീവിച്ചിട്ട് ഓൻ തിരിച്ചങ്ങോട്ട് പോകണം എന്നാണ് എന്ന് പറഞ്ഞാൽ, ഒനാദ്യ കാലഘട്ടത്തിൽ ഹൈന്ദവ സമൂഹത്തിലെ മെമ്പറായിരുന്നപ്പോൾ മൂത്രമൊഴിച്ചപ്പോൾ കഴുകിയിരുന്നില്ല, നിന്നിട്ട് മൂത്രമൊഴിക്കായിരുന്നു. അതിൻ്റെ അപ്പുറത്ത് വേറെ ചില ജന്തുക്കൾ അതേ പണി ചെയ്തിരുന്നു. അതിൽ നിന്നോ മാറി ഇരുന്ന് മൂത്രമൊഴിക്കാനോ പഠിച്ച് ഓൻ ചേലാകർമ്മം ചെയ്തു. ഓനവിടെ കഴുകി വൃത്തിയാക്കുന്ന സംസ്കാരത്തിൽ നിന്ന് എന്താ ഗർഭാപ്പസി? പിന്നെന്താ ഗർഭാപ്പസി? നിങ്ങൾ ആലോചിച്ച് നോക്കൂ, മൂത്രമൊഴിച്ചിട്ട് കഴുകുന്ന സംസ്കാരത്തിൽ നിന്ന് അത് കഴുകാത്ത പഴയ സംസ്കാരത്തിലേക്ക് ഓനെ തിരിച്ചു വിളിക്കുകയാണ്. ശരി, ചേലാകർമ്മം ചെയ്തതിന് എന്ത് ചെയ്യും? അതിലെ ഗർഭാപ്പസി എന്താ? സ്കിൻ വെച്ച് പിടിപ്പിക്കുക. എന്താ ആളുകൾ ആളുകൾ ഒരു ജനസമൂഹത്തിന് മുമ്പിൽ വെക്കുന്ന ഒരു തത്വത്തിന് എന്തെങ്കിലും മൗലികമായൊരു കാര്യം വേണ്ടേ? എന്താണ് ആളുകൾ പറയുന്നത്? നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ലോകത്തിന്റെ നാഥനെ, അതായത് കല്ലും മുള്ളും മുരടും ആരാധിച്ച ഭാസ്കരൻ ഇസ്ലാം സ്വീകരിച്ച് ലോകത്തിന്റെ സൂര്യനെ, ചന്ദ്രനെ, നക്ഷത്രങ്ങളെ, ഗാലക്സികളെ സൃഷ്ടിച്ച
അല്ലാഹുവിനെ ആരാധിക്കുന്നതിന് ഓനെ തിരിച്ച് ഗർഭാപസിക്ക് വിളിക്കാണ്, എലീനെ ആരാധിക്കാൻ, പശുവിനെ ആരാധിക്കാൻ, കല്ലിനെ ആരാധിക്കാൻ. മനുഷ്യനെ ഒന്നിൽ നിന്ന് ഒന്നിലേക്ക് ക്ഷണിക്കുമ്പോൾ ഇത് ഇതിനേക്കാൾ ബെറ്റർ ആണടാ എന്ന്. നമ്മളിപ്പോൾ പ്രവാസികളൊക്കെ ആകുമ്പോൾ 2000 റിയാല് ശമ്പളം കിട്ടുന്ന ഒരുത്തനെ 1500 റിയാല് കിട്ടുന്നതിലേക്ക് തിരിച്ചു വിളിച്ച ഓനോട് പോയി പണിയൊക്കാൻ അറിയില്ല. മനുഷ്യൻ മൂത്രയിച്ച കഴുകുന്ന ഒരു സംസ്കാരത്തെ വേണ്ടാറിട്ട് ഓനെ തിരിച്ചു വിളിക്കുക. ആളുകളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ ഒരു തത്വം, എന്തെങ്കിലും ഒരു തത്വം വേണ്ടേ? പട്ടാമ്പിയിലെ നമ്മുടെ ഡോക്ടർ അതുപോലെ നടന്ന് എലൈറ്റിൻ കോൺഫറൻസ് നടക്കുന്ന ദിവസം ജീവിതം എന്തിനു വേണ്ടി എന്നുള്ള എത്രയോ പുസ്തകങ്ങൾ RSS കത്തിച്ചു കളഞ്ഞു, ഒരുപാട് CDകൾ ആളുകൾ കത്തിച്ചു കളഞ്ഞു. എന്നിട്ട് ഓല് പറയാണ്, നിങ്ങൾ കയറി ഇറങ്ങണ പോലെ ഞങ്ങളും ഇനി നിങ്ങളെ വീട്ടിൽ കയറി ഇറങ്ങും. എന്നിട്ട് എന്താ പറയുക, മൂത്രയിച്ചക്ക് കരുതുമോ? നമ്മൾ ജനങ്ങളോട് അങ്ങോട്ട് കയറിയിട്ട് എന്താ പറയുന്നത്, വൃത്തി വേണം, സംസ്കാരം വേണം, ആരാന്റെ സ്വത്ത് എടുക്കരുത്, അന്യന്റെ സ്വത്ത് എടുക്കരുത്, അങ്ങനെ തുടങ്ങി A to Z. പല്ല് തേക്കണം, മീശ വെട്ടി ഒതുക്കണം, താടി വെക്കണം, കുളിക്കണം, ഒരുപാട് തത്വങ്ങൾ ഞങ്ങളുടെ പ്രവാചകൻ ഇന്നെന്ന കാര്യങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. നിങ്ങളുടെയും പ്രവാചകനാണ്, ലോകത്തിന്റെ പ്രവാചകനാണ്. ഭക്ഷണം കഴിക്കുന്ന വെളുത്ത കൈ ഉണ്ടായിരിക്കണം, കൈ കഴുകിയിട്ട് കഴിക്കണം, ഭക്ഷണം കഴിച്ചാൽ കഴിക്കണം, എടുത്ത കൈ കൊണ്ട് വെള്ളം കൂടി, എന്തൊക്കെ നമുക്ക് പഠിപ്പിക്കാണ്ട് ഇവർ കയറിയിട്ട് എന്തപ്പോ പറയാൻ പോണത്? നിങ്ങൾ ശരിക്കും ആലോചിച്ചൊക്കെ എന്താ ഇവർ പറയാൻ പോണത്? അപ്പൊ മനുഷ്യരെ, ചരിത്രത്തിൽ ഇസ്ലാം ലോകത്ത് കടന്നു വന്ന എവിടെയും മനുഷ്യർക്കിടയിൽ വിശ്വസാഹോദര്യം ഉണ്ടാക്കി, ജാതീയതയില്ലാത്ത യൂറോപ്യൻ രാജ്യങ്ങളുടെ ഹോട്ടലുകളുടെ ഫ്രണ്ടിൽ എഴുതി വെച്ചൊരു വാചകം ഉണ്ടായിരുന്നു, പട്ടിക്കും കറുത്തവനും പ്രവേശനമില്ല. എത്ര കാലം ആ ബോർഡ് യൂറോപ്യൻ രാജ്യങ്ങളിൽ നിലനിന്നിരുന്നു. അതുകൊണ്ടാണ്, അല്ല ഇവൻ ഇന്നൊരു പുലയനല്ലേ, അല്ലാ മതം നാളെ സ്വീകരിച്ചാൽ പിന്നെ അവനൊരു ഉച്ചനീചത്തല്ല, ഇല്ലത്തും പോയിടാം പെണ്ണേ, ഇല്ലത്തും പോയിടാം, ഓൻ എവിടെ ആരെ കൂടെ ഇരിക്കാം. അതായിരുന്നു ഇസ്ലാം. മാലിക് ഇബ്നു ദിനാറും കൂട്ടരും വന്നപ്പോ ഈ രാജ്യത്തുള്ള ജനങ്ങൾ അവരെ കണ്ടു. അവർ കൂടുതൽ വയലൊന്നും പറഞ്ഞില്ല, പക്ഷെ അവരുടെ ഭക്ഷണ രീതികൾ, അവരുടെ സംസ്കാരം, അവരുടെ പെരുമാറ്റം, അവരുടെ നമസ്കാരം, അവരുടെ സാഹോദര്യം, ഉച്ചനീചത്വങ്ങളില്ലായ, ജാതീയതയില്ലായ, ഇതൊക്കെ ഇതെല്ലാം ഇട്ട് ജനങ്ങൾക്കിടയിലേക്ക് അവരിറങ്ങി. ആളുകളിൽ പരിവർത്തനമുണ്ടായി, മാറ്റമുണ്ടായി. ഇപ്പൊ നിങ്ങൾ ആലോചിച്ചു, ഡോക്ടർ ഫലം എന്താ? ഓരോ വീടുകളിൽ നമ്മൾ കയറി ഇറങ്ങുകയാണ്. ആ ജീവിതം എന്തിനു വേണ്ടി എന്നുള്ള ആദ്യത്തെ പേജ് വായിച്ചാൽ അവസാനിക്കണവരെ ഒരു വിവരവും ബുദ്ധിയും കഥകളും വായിച്ചിട്ട് അവൻ ആ പുസ്തകം തായവും. ആ പുസ്തകം കൈ കിട്ടിയിട്ട് ആദ്യ പേജിലെ വാചകണ്ടല്ലോ, അതാണ് വായിക്കുന്ന ഒരുത്തൻ, ജീവൽഗന്ധിയായ ചിന്ത ഉള്ള ഒരുത്തൻ അതിന്റെ അവസാന പേജ് വരെ വായിച്ചിട്ട് ഇനി ഇതിന്റെ അപ്പുറത്തുള്ള എഴുത്ത് എവിടെ ഉണ്ട് എന്ന് അന്വേഷിച്ചവൻ അവിടെ എത്തും. നമ്മുടെ ഒക്കെ ഒരു അനുഭവം അതാണ്. ആയിരക്കണക്കിന് മുസ്ലിങ്ങളാണ് നമ്മുടെ ഓരോ എക്സിബിഷൻ ആളുകളിലും വന്ന് തിരിച്ചു പോണത്, കാര്യങ്ങൾ പഠിക്കുന്നത്, ചർച്ച ചെയ്യുന്നത്. ഓരോ ദിവസവും ആളുകൾ വിളിച്ചിട്ട് അവരെ കാൻവാസ് ചെയ്യാനും പഠിപ്പിക്കാനും നമുക്ക് സൗകര്യങ്ങളില്ലാതെ പോകുന്ന ദുഃഖമല്ലാതെ വേറൊരു ദുഃഖമില്ല. കേരളത്തിൽ എന്താ നടക്കുന്നത്? നിങ്ങൾ നൂഹ് നബി അലൈഹിസ്സലാം ഖാല റബ്ബി ഇന്നീ ദഅവ്തു ഖൗമി ലൈലം വനഹാരാ ഫലം യസീദുഹും ദുആഇ ഇല്ലാ ഫിറാറാ. അല്ലാഹുവേ, രാവും പകലും വ്യത്യാസമില്ലാതെ ഈ ജനങ്ങളെ ഞാൻ വിളിച്ചു. ഈ കഴിഞ്ഞ 2 ആഴ്ച മുമ്പ് എനിക്കൊരു അനുഭവം ഉണ്ടായി. ഞാൻ ആരെയും ഒരു പ്രസ്ഥാനത്തെയും കുറ്റപ്പെടുത്താനല്ല, ജമാഅത്തെ ഇസ്ലാമിക്കാർ നമ്മളെ സമീപിക്കും. ഞങ്ങളുടെ നാട്ടിൽ കിനാലൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇതിനെ അവർ സമീപിക്കുന്ന അറിയുങ്ങൾ. 2 ആഴ്ച മുമ്പ് ഞങ്ങൾ വെൽഫെയർ പാർട്ടിയൊക്കെ രൂപീകരിച്ചുകൊണ്ട് ആളുകളെ വോട്ടൊക്കെ ചോദിക്കണം, അതുകൊണ്ട് ഞങ്ങൾക്ക് ചിലത് എതിർക്കാൻ പറ്റണില്ല. അതുകൊണ്ട് ഞങ്ങളുടെ നാട്ടിൽ അന്ധവിശ്വാസം മൊയിലിയന്മാർ കൊണ്ടുവന്നിട്ട് അരക്കെട്ടുറപ്പിച്ചിട്ട് ജീർണിച്ച ഒരു ജനത അവിടെയുണ്ട്, അത് എതിർക്കാൻ നിങ്ങൾക്ക് മാത്രമേ പറ്റുള്ളൂ. സ്റ്റേജൊക്കെ ഞങ്ങൾ കെട്ടിത്തരം, നിങ്ങൾ പ്രസംഗിക്കുമെന്ന്. കഴിഞ്ഞ ആഴ്ച ഞാനും ഷാഫി സഭയും പോയി പ്രസംഗിച്ചു. വല്ലാഹി പഠിച്ചവനാണ്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. എന്താ പറയും, ഞങ്ങൾക്ക് ഇസ്ലാം പറയാൻ പറ്റില്ല, ഞങ്ങൾക്ക് വോട്ട് വഹിക്കാനുള്ള ഉണ്ട്. നിങ്ങൾക്കേ പറ്റുള്ളൂ, നിങ്ങൾക്ക് നാജാതി സമ്പ്രദായം ഒന്നുമില്ലല്ലോ, ലായിലായില്ലെന്ന് പറയലല്ലേ, ഞങ്ങളെല്ലാം സൗകര്യം ചെയ്തിരുന്നു. അപ്പൊ എവിടെയാ നമ്മുടെ മുസ്ലിം ഉമ്മത്ത്? ഞാൻ പറയുന്നത് നമ്മുടെ നാട്ടിൽ, നിങ്ങൾക്കറിയോ ഡോർ ടു ഡോർ ദേവക്ക് നമ്മൾ പലയിടത്തും ചെന്നപ്പോ ഏറ്റവും കൂടുതൽ എതിർപ്പുണ്ടായത് മുസ്ലിങ്ങൾക്കിടയിലാണ്, മുസ്ലിം സമുദായത്തിനിടയിലാണ്. ആ മുസ്ലിങ്ങൾ കാത്തു നിൽക്കുന്ന പോലെ ഒഴുകുകയായിരുന്നു അവർ, പല സദസ്സിലും അവർ ഒഴുകുകയായിരുന്നു. പ്രസംഗങ്ങൾ ചുരുങ്ങിയ സമയം കേട്ടപ്പോ ഞങ്ങൾക്ക് മതി വന്നിട്ടില്ല, ഞങ്ങളെ നിങ്ങൾ പരിഗണിച്ചിട്ടില്ല, നിങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ കയറി വന്ന് നിങ്ങൾ ഞങ്ങൾ ക്ഷണിച്ചിട്ട് ഞങ്ങൾക്ക് വിഭം വിളമ്പുന്നതിൽ നിങ്ങളുടെ സമയം കുറഞ്ഞുപോയി എന്ന മുസ്ലിങ്ങൾ പരാതിപ്പെടുകയായിരുന്നു. കേരളത്തിന്റെ ഇന്നത്തെ അവസ്ഥയോ, നാട്ടിലേക്കൊന്ന് മടങ്ങിപ്പോയി, അവിടെ നടക്കുന്ന 1000-1200 ആളുകൾ രാത്രി വന്ന് അവിടെ ഒരു സമ്മേളനത്തിൽ കൂടി അവരെല്ലാവർക്കും കിറ്റുകൾ വീതിച്ചു കൊടുത്ത് 1000, 5000, 10000, 60000, 70000 വീടുകൾ ഒരു ദിവസത്തിന്റെ 2 മണിയോടെ കയറി ഇറങ്ങി അനവധി അനുഭവങ്ങളുമായി
ആളുകൾ വരികയാണ്. കഴിഞ്ഞ ദിവസം ബി ജെ പിയുടെയും സി പി എമ്മിന്റെയും രണ്ട് സ്റ്റേറ്റ് പ്രതിനിധികൾ നമ്മുടെ സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ട് പറഞ്ഞു, ഇന്ത്യ ചരിത്രത്തിൽ രാഷ്ട്രീയക്കാർക്ക് പോലും ഇതൊരു മഹാമാതൃകയാണ്. തങ്ങളുടെ ആദർശത്തിനൊരു കേടുമില്ല, തങ്ങളുടെ ആദർശത്തിലൊരു തീവ്രതയുമില്ല, ഞങ്ങളുടെ ആദർശത്തിന്റെ സുതാര്യത ഇതാണ് എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് വീട്ടിൽ കയറി ഇറങ്ങാൻ നിങ്ങൾക്ക് സാധിച്ചത് നിങ്ങളുടെ കയ്യിൽ ഒരു സത്യമുള്ളത് കൊണ്ടാണ് എന്ന മുസ്ലിങ്ങൾ വിളിച്ചു പറയുന്നിടത്തേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. നമ്മുടെ നാട്ടിലെ അന്ധവിശ്വാസങ്ങൾ ജീർണത എന്ന് പറയുന്ന അതാണ്. മുടി വ്യവസായം ഒരു ഭാഗത്ത്, പൊടി വ്യവസായം ഒരു ഭാഗത്ത്, അള്ളാഹുവിന്റെ റസൂലിന്റെ പേര് പറഞ്ഞ് കോടിക്കണക്കിന് രൂപ പിരിച്ച് ഒരു പള്ളി ഉണ്ടാക്കുമെന്ന് പറഞ്ഞ് ആളുകളെ ചതിച്ചും വഞ്ചിച്ചും എന്ത് ആളുകൾ ഇന്നും കണ്ണു തുറക്കാത്തത്, ആളുകൾ ഒരു തരം ജ്വരത്തിലാണ്. ഹഖിനെ കുറിച്ച് ബാത്തിലുമായി ഏറ്റുമുട്ടുമ്പോ അത് വേർതിരിച്ചു മനസ്സിലാക്കാനുള്ള ബുദ്ധി പോലും നമ്മുടെ ഉമ്മത്തിന് നഷ്ടപ്പെട്ടു പോവുകയും, ഉസ്താദേ നിങ്ങൾക്കല്ലൊരു തലച്ചോറ് തന്നിട്ടുണ്ടല്ലോ, നിങ്ങൾ ചിന്തിച്ചോളൂ, ഞങ്ങളിതൊന്നും ചെയ്യേണ്ടവരല്ല, ഞങ്ങൾ നിങ്ങളുടെ പിന്നാലെ വന്നുകൊള്ളാം, മുമ്പേ ഗമിച്ചീടിനെ ഗോപുതന്റെ പിമ്പേ ഗമിക്കും ബഹുഗോക്കളെല്ലാം എന്ന അവസ്ഥ ഒരു ഉമ്മത്തിന് സംജാതമായി. ഇനി നിങ്ങൾക്കറിയോ, ഞാൻ അവസാനിപ്പിക്കും, കുറച്ച് കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാൻ. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം, നബിയുടെ കാരുണ്യവും നബിയുടെ നബിയെ ലോകം ക്രൂരനായി ചിത്രീകരിക്കുന്നു. ആരാണ് ആ പ്രവാചകൻ? ഒരൊട്ടകത്തിന്റെ കയറ് പിടിച്ച് അതൊരൽപ്പം വേഗത്തിൽ വലിച്ചപ്പോ ആയിഷ ആ മിണ്ടാ പ്രാണിയോട് ഒരൽപ്പം കരുണ കാണിക്കണേ ആയിഷ എന്ന് ലോകത്തോട് പറഞ്ഞ അനുയായികൾ നബിയും ഒരു തായ്വരയിൽ തണുപ്പുള്ള രാത്രിയിൽ ടെന്റ് കെട്ടി ആ അനുയായികൾ തണുപ്പിൽ നിന്ന് രക്ഷപ്പെടാൻ തീയിട്ടപ്പോ ഓടി വന്ന പരിസരം പരിശോധിച്ച് ഉറുമ്പുകൾ ചാലിട്ടൊഴുകുന്നിടത്ത് നിങ്ങൾ കണ്ണുകണ്ടില്ലേ, ഈ ഉറുമ്പുകളെ കണ്ടില്ലേ, ഈ തീയണയ്ക്കു എന്ന് പറഞ്ഞ് ഉറുമ്പുകളെല്ലാം രക്ഷപ്പെട്ടപ്പോ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ് അല്ലാഹുവേ ഒരു ഉറുമ്പ് പോലും മുസ്ലിങ്ങളുടെ കൈകൊണ്ടിട്ട അഗ്നിയിൽ ഇരയാകാതെ രക്ഷപ്പെട്ടതിനൊക്കെ സ്തുതി എന്ന് പറഞ്ഞ പ്രവാചക തിരുമേനി, ശത്രുക്കൾക്ക് മാപ്പ് കൊടുത്ത പ്രവാചക തിരുമേനി, വിട്ടുവീഴ്ചയുടെ ഉദാഹരണമായ തിരുമേനി, വിമർശിച്ചവർക്ക് മാപ്പ് കൊടുത്ത തിരുമേനി, കഴുത്തിൽ നിന്ന് പുതപ്പ് വലിച്ച് ചോര കുമിയുമ്പോഴും പുഞ്ചിരിച്ചുകൊണ്ടവൻ അവകാശം കൊടുത്തേക്കണേ എന്ന് പറഞ്ഞ തിരുമേനി, അടിച്ചമർത്തപ്പെട്ട ജനവിഭാഗത്തിന്റെ വിമോചനത്തിന് വേണ്ടി ത്യാഗമനുഭവിച്ച തിരുമേനി, അങ്ങനെ എന്തൊക്കെ എന്തൊക്കെ സ്ത്രീ വിമോചനത്തിന്റെ പടപ്പാട്ട് പാടിയ തിരുമേനി, അതേ തൊഴിലാളി വർഗത്തിന്റെ യശസ് ഉയർത്തിയതിൽ പ്രവാചകനോടം പങ്കുവഹിച്ച ഒരു വിപ്ലവകാരിയും ലോകത്തുണ്ടായിട്ടില്ല. അർണോൾഡ് ടോയംബി, ദ സിവിലൈസേഷൻ ഓൺ ട്രയൽ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ മദ്യത്തിനെതിരെ ഇസ്ലാമിനോളം ശബ്ദിച്ച, ജനങ്ങൾക്കിടയിൽ പരിവർത്തനമുണ്ടാക്കിയ, വേറൊരു പ്രത്യേക ശാസ്ത്രവും ഇല്ല എന്ന് പറഞ്ഞ ആ ഉന്നതമായ ഒരാശയം, സഹോദരങ്ങളെ ഒരു സംഗതി വളരെ ഗൗരവമായി നമ്മൾ ഓർക്കണം, നമ്മൾ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിയാലല്ലാതെ മാറ്റമുണ്ടാവുകയില്ല. 40 വർഷത്തെ ജീവിതം പ്രവാചകന്റെ, 23 വർഷത്തെ പ്രവാചകത്ത ലബ്ധിക്ക് ശേഷമുള്ള ജീവിതം, ദൈർഘ്യമേറിയ കാലം 40 കൊല്ലം, അന്നുണ്ടാക്കാനാകാത്ത മാറ്റം 23 കൊല്ലം കൊണ്ട് പ്രവാചകൻ ഉണ്ടാക്കാൻ കഴിഞ്ഞത് പ്രവാചകൻ ഒരു പ്രബോധകനായി ജനങ്ങളിൽ ഇറങ്ങിച്ചെന്നപ്പോഴാണ്. നമുക്ക് തൗഹീദുണ്ട്, നമുക്ക് സുന്നത്തുണ്ട്, പക്ഷെ ആരോടും പറയണില്ല. എങ്കിലും സമൂഹത്തിൽ എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാവുമോ? ഇല്ല, ദൈവത്തെ നടത്തുമ്പോഴേ മാറ്റം ഉണ്ടാവും. മുഹമ്മദ് നബി 40 കൊല്ലം ഒരു ചിന്മയും ചെയ്തിട്ടില്ല, മദ്യപിച്ചിട്ടില്ല, പ്രവാചകനെ കണ്ട് ഒരാളും മദ്യപിക്കാതിരുന്നിട്ടില്ല. മുഹമ്മദ് നബി മദ്യപിക്കണില്ല, പലിശ വാങ്ങില്ല, അതുകൊണ്ട് ഞങ്ങളും വാങ്ങില്ല എന്ന് 40 വയസ്സുവരെ ആരും തീരുമാനിച്ചിട്ടില്ല. മുഹമ്മദ് നബി നബിയായി ജനങ്ങൾക്കിടയിൽ പലിശ എതിർത്തപ്പോ, സ്ത്രീധനം എതിർത്തപ്പോ, അല്ലെങ്കിൽ ഹറാമായ സമ്പാദ്യ എതിർത്തപ്പോ, പലിശ എതിർത്തപ്പോ, മദ്യപാനം എതിർത്തപ്പോ, വ്യഭിചാരം എതിർത്തപ്പോ ആ സമൂഹത്തിൽ മാറ്റമുണ്ടായി. ഐഷ ബീവി റളിയല്ലാഹു തആല പറയാൻ, മദ്യപിക്കരുത് എന്നായിരുന്നു റസൂൽ പറഞ്ഞതെങ്കിൽ, വ്യഭിചരിക്കരുത് എന്നായിരുന്നു റസൂൽ പറഞ്ഞതെങ്കിൽ ഒരു മാറ്റം ഉണ്ടാവുമായിരുന്നില്ല. അള്ളാഹു ശരിക്കും അങ്ങോട്ട് പഠിപ്പിച്ചു കൊടുത്തു. വിശുദ്ധ ഖുർആനിലൂടെ നീളം കടന്നു പോകുന്നവർക്ക് കാണാൻ കഴിയുന്ന വാചകം എന്താ? ലാ യൻഹാകുമുല്ലാ അനിൽ ലദീന ലം യുഖാതിലുകും ഫിദ്ദീൻ വല യുഖ്രിജൂകും മിൻ ദിയാരികും മൻ തബറൂഹും വതുക്സിതു ഇലൈഹിം ഇന്നല്ലാഹു യുഹിബ്ബുൽ മുക്സിതീൻ. ലാ യൻഹാകുമുല്ലാ, അല്ല നിങ്ങളോട് നിരോധിച്ചിട്ടില്ല. എന്ത്? നിങ്ങളെ വീട്ടിൽ നിന്ന് പുറത്താക്കാത്ത, നിങ്ങളോട് യുദ്ധം ചെയ്യാത്ത അമുസ്ലിങ്ങളുമായി മൈത്രീ ബന്ധം പുലർത്തുന്നതിനെ അള്ളാഹു വിലക്കിയിട്ടില്ല. അൻതബറൂഹും, നിങ്ങളവർക്ക് പുണ്യം ചെയ്യണം. വതുക്സിതു ഇലൈഹിം, നിങ്ങളവരോട് നീതിയോടുകൂടി വർത്തിക്കണം. അള്ളാഹു അങ്ങനെയുള്ളവരെ ഇഷ്ടപ്പെടുന്നു. മനസ്സിലായില്ലേ? നമ്മളോട് ഏറ്റവും, ഇനി മാത്രമല്ല നമ്മുടെ രാജ്യത്തെ ജനങ്ങളുടെ ഭൂരിപക്ഷത്തിൻ്റെ അവസ്ഥ എന്താ? നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു ഭൂരിപക്ഷത്തിൻ്റെ അവസ്ഥ, ഇന്ന് ലോകത്ത് തീവ്രവാദത്തിനെതിരെ ഏറ്റവും ശക്തമായ സമീപനം സ്വീകരിച്ചുകൊണ്ടാണ് നമ്മൾ നിൽക്കുന്ന സൗഹൃദം മുന്നോട്ട് പോകുന്നത്. സമൂഹത്തിൻ്റെ നിലനിൽപ്പിന് ഭീഷണിയാകുന്ന എല്ലാ തീവ്രതകളെയും എതിർത്തുകൊണ്ടാണ് നമ്മുടെ രാജ്യം നിലനിൽക്കുന്നത്.
അതിൽ ഇവിടുത്തെ ഭരണകൂടത്തെയും ഇവിടുത്തെ രാജാക്കന്മാരെയും പ്രശംസിക്കേണ്ടതും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടതുമാണ്. ലോകത്തിൻ്റെ നിങ്ങൾക്കറിയാം പല മഹാന്മാരായ ആളുകളും പറയുന്നുണ്ട്, ഖവാരിജുകളുടെയും മുഅ്തസിലിയാക്കളുടെയും ഷീ കക്ഷികളുടെയും ആ അനുഭവം ഉണ്ടല്ലോ അത് ജൂതന്മാരെക്കാൾ അപകടമാണ്. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ പറയുന്നുണ്ട്, വീടിന്റെ ഉള്ളിലെ ശത്രു വീടിന്റെ പുറത്തുള്ള ശത്രുവിനേക്കാൾ അപകടമാണ്. മരത്തിന്റെ ഉള്ളിൽ കയറിയ ചതിൽ മതത്തിന്റെ ഒരു മരത്തിന്റെ പുറത്തുള്ള ചതിലിനേക്കാൾ അപകടമാണ്. ഇമാം മുസ്ലിമാണ് പറഞ്ഞ് ഞാൻ മനസ്സിലാക്കുന്നു, ഒരു ഖവാരിജിനെയും ഒരു ജൂതനെയും കണ്ടാൽ ആദ്യമായി ഞാൻ യുദ്ധം ചെയ്യുന്നത് ഖവാരിജിനോടായിരിക്കും. അവൻ ഇസ്ലാമിന്റെ ഉള്ളിൽ കിടന്ന ഇസ്ലാമിനെ നശിപ്പിക്കുന്ന ജൂതന്റെ അജണ്ടകളെ നടപ്പാക്കി കൊടുക്കുന്ന യഥാർത്ഥ ഇസ്ലാമിന്റെ ശത്രുപക്ഷത്താണ് അവനുള്ളത്. അവനാണ് ഏറെ അപകടകാരി. ഇസ്ലാമിന്റെ ഉള്ളിൽ കടന്നുകൊണ്ട് തീവ്രവാദത്തിന്റെ ജിഹാദ് തെറ്റിദ്ധരിച്ചുകൊണ്ട് അവർ പ്രതിഷ്ഠിക്കുന്ന ഒരു ജിഹാദിന്റെ ലോകമുണ്ട്. ലോകം മുഴുവനും തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് നടന്നു നീങ്ങിയ ജൂതക്കുപ്പായമണിഞ്ഞ മുസ്ലിം വേഷധാരികളായി എത്രത്തോളം എന്ന് പറഞ്ഞാൽ താടി നീട്ടി ഖുർആൻ പഠിച്ച് ഇസ്ലാമിന്റെ വേഷം ധരിച്ച് ജൂതന്റെ ഹൃദയം പേറി ഒരുപാട് ആളുകൾ ഇസ്ലാമിക രാജ്യത്തിന്റെ ഉള്ളിലും പുറലോകത്തും കളിക്കുന്നുണ്ട്. അവർ ലോകത്ത് ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്ന പല പ്രവണതകളെയും തിരിച്ചറിയുകയും ശാന്തമായ ദൈവത്തിന്റെ സമാധാനപരമായ ദൈവത്തിന്റെ വലത്തസ്തവിൽ ഹസനത്തു വലസയ്യ നന്മയും തിന്മയും ഒരിക്കലും സമമാവുകയില്ല. തിന്മയെ നന്മ കൊണ്ട് പ്രതിരോധിച്ചുകൊണ്ടുള്ള പോക്ക് നിങ്ങൾ ആലോചിച്ചു. കേരളത്തിൽ ഇന്ന് എല്ലാവരും പ്രശംസിക്കുന്ന ഒരു ദേവാ കൂട്ടായ്മയാണ് നമ്മുടെ വിഷൻ ഗ്ലോബൽ ഇസ്ലാമിക് മിഷൻ. കാരണം തെറുത്തു കുമ്മലിൽ മഹിച്ചത്തിൽ ബൈല ലൈലുഹ കനഹാരിയ, പ്രകാശപൂരിതമായ ഒരു പാതയിൽ സുതാര്യമായ ഒരു വഴിയിൽ ഇസ്ലാം നമ്മളെ വിട്ടേച്ചു പോയി. ഇസ്ലാമിന് ഉള്ളിൽ വെച്ച് വേറൊന്ന് പറയാനില്ല. ലാ ഖൈറ ഫീ കസീരിൻ മിൻ ജുവാഹും ഇല്ലാ മൻ അമറ ബിസദഖത്തിൻ ഔ മാറൂഫിൻ ഔ ഇസ്ലാഹിൻ ബൈന നാസ്. സൂറത്തു നിസായിലെ 114-ാമത്തെ വചന, നിങ്ങളുടെ സ്വകാര്യ മീറ്റിങ്ങുകളിൽ മിക്കതിലും ഖൈറില്ല, ജനങ്ങൾക്കിടയിൽ രഞ്ജിപ്പുണ്ടാക്കുന്ന മീറ്റിങ്ങിനെ അല്ലാഹ് അനുവദിച്ചു. അതുപോലെ ജനങ്ങൾക്കിടയിൽ ഖൈറ് കൽപ്പിക്കുന്ന ഉപദേശങ്ങൾ കൽപ്പിക്കുന്നതിന് സദക്ക ചെയ്യുന്നതിന് ഇസ്ലാം പ്രോത്സാഹിപ്പിച്ചു. ഛിദ്രത ഉണ്ടാക്കുന്നതിന് വല തുഫ്സിദു ഫിൽ അർളി ബാദ ഇസ്ലാഹിഹ, ഭൂമിയിൽ ഇസ്ലാഹ് നടന്നതിന് ശേഷം നിങ്ങൾ ഫസാദ് ഉണ്ടാക്കരുത്. വത്തഖു ഫിത്ന ലാ തുസീബന്നല്ലദീന ളലമൂ മിൻകും ഖാസ വഅലമു അന്നല്ലാഹ ശദീദുൽ ഇഖാബ്. ഭൂമിയിൽ കുഴപ്പങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നതിനെ നിങ്ങൾ സൂക്ഷിക്കണം, കാരണം അതെല്ലാവരെയും ബാധിക്കുന്ന ഒരു ഫിത്തനയായിട്ടാണ് നിങ്ങൾക്കിടയിലേക്ക് വരിക എന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല സൂറത്ത് അൻഫാലിൽ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ദീർഘമായി സംസാരിക്കുന്നില്ല, ഒന്ന് രണ്ട് കാര്യങ്ങളൂടെ നമ്മുടെ ഈ വിഷയകമായി പറയാൻ. ഇപ്പം നമ്മുടെ നാട്ടിൽ നിന്ന് നമ്മൾ അറേബ്യയിൽ വന്നു, ഈ ഭൂമുഖത്ത് ഉപജീവനം തേടി നമ്മൾ ഈ നാട്ടിൽ വന്നു. അല്ലാഹുവിൻ്റെ വിധിപ്രകാരം നമ്മളിവിടെ ജീവിച്ചു കൊണ്ടിരിക്കുകയാണ്. എവിടെ ജീവിക്കുമ്പോൾ ഒരുപാട് മലയാളികൾ നമ്മുടെ ദമാമിലും പരിസരത്തും അതുപോലെ ജുബയിലും പല സ്ഥലങ്ങളിലും ഇവിടെ പങ്കെടുത്ത പല ആളുകളും ജീവിക്കുന്ന പല പ്രദേശങ്ങളിലും ഒരുപാട് മുസ്ലിങ്ങളുണ്ട്. ഞാൻ ആത്മാർത്ഥമായി ചോദിക്കുന്നു, നമുക്ക് കിട്ടിയ ഈ ഇസ്ലാമല്ലേ, ഞാൻ എല്ലാ സദസ്സിലും പറയുന്നത് നമുക്ക് കിട്ടിയ ഈ ഒരു ആദർശമല്ലേ, അത് എത്തിച്ചു കൊടുക്കുന്നതിൽ എത്ര നമ്മൾ വിജയിച്ചിട്ടുണ്ട്. ഒരു ലഘുലേഖയായി ലജ്നത്തു ദായിം എഴുതിയ പ്രബോധനത്തിൻ്റെ മഹാത്മ്യം പറയുന്ന ഒരു ലഘുപുസ്തകമുണ്ട്. ആ ലഘുപുസ്തകത്തിൽ പറയുന്ന ഒരു ഫിലിപ്പൈൻസ് ക്രിസ്ത്യാനിയായ മനുഷ്യൻ, അയാൾ ഒരു സുപ്രഭാതത്തിലേക്ക് ഇസ്ലാം കിട്ടുകയാണ്. എന്നിട്ട് അയാളുടെ നാട്ടിലും പരിസരങ്ങളിലൊക്കെ ദൈവത്തെടുത്തി 4000-ത്തോളം ആളുകൾ അദ്ദേഹത്തിൻ്റെ ദൈവത്തിലൂടെ ഇസ്ലാം സ്വീകരിക്കുകയാണ്. വേറൊരു മനുഷ്യൻ 10-16 വർഷം ഈ അറബ് നാട്ടിൽ ജീവിച്ച് അയാൾ നാട്ടിലേക്ക് മടങ്ങിപ്പോയി. പിന്നെ അയാൾക്കൊരു വിസ കിട്ടി, അയാളൊരു ഹോട്ടലിലെ മെയിൻ്റനൻസ് വർക്ക് തീർക്കാൻ വേണ്ടി വന്ന് ഒരു ലഘുലേഖ കിട്ടുകയാണ് അയാൾക്ക്. ആരോ ഉപേക്ഷിച്ച് പോയ ഒരു സ്കോളർ ഉപേക്ഷിച്ച് പോയ ഒരു ലഘുലേഖ, അത് വായിച്ചിട്ട് അയാൾ മാനസികമായി ഇസ്ലാം സ്വീകരിച്ച് അയാളുടെ അച്ഛനോടും അമ്മയോടും ഭാര്യയോടും മക്കളോടും ഒക്കെ ഈ സന്ദേശം പറഞ്ഞ് അവരൊക്കെ ഇസ്ലാം സ്വീകരിക്കുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ആരോ ഉപേക്ഷിച്ച് പോയൊരു ലഘുലേഖ, എന്നിട്ട് ആത്മകഥം ചെയ്യണം, നാളെ പടച്ചോൻ്റെ കോടതിയിൽ ഇവരൊക്കെ ഇസ്ലാം സ്വീകരിക്കാൻ ഈ ഒരു ചെറിയ ലഘുലേഖ നിമിത്തമായതിൻ്റെ പുണ്യം അയാൾക്ക് എത്രയായിരിക്കും. നമ്മൾ ആലോചിച്ച് ഒരുപാട് വർഷം നമ്മുടെ കൂടെ ജീവിച്ച ആ മുസ്ലിമിനോട് നമ്മൾ ദൈവത്തെ എടുത്തിട്ടുണ്ടോ, നമ്മൾ ഈ ആദർശം പറഞ്ഞിട്ടുണ്ടോ? ഈ ആദർശം സുവ്യക്തമാണ്, പ്രകടമാണ്, ആരുടെ മുമ്പിലും അവതരിപ്പിക്കാവുന്ന ഒരു ആശയമാണ് നമ്മുടെ കയ്യിൽ. അത് ജനങ്ങളോട് പഠിച്ച് മനസ്സിലാക്കി കൃത്യമായി ജീർണതയുടെയും അന്ധവിശ്വാസങ്ങളുടെയും അനാചാരങ്ങളുടെയും അപ്പുറത്ത് യഥാർത്ഥമായ വിശ്വാസത്തിൻ്റെയും തീവ്രതയില്ലായ്മയുടെയും, ഇപ്പം നിങ്ങൾക്കറിയാം മതാനുഷ്ഠാനങ്ങളിൽ പോലുമുള്ള തീവ്രതയെ പ്രവാചക തിരുമേനി എതിർക്കുക ചെയ്ത്, എല്ലാവർക്കും അറിയാവുന്ന സംഭവമാണ് അല്ലേ. ഇശാ നമസ്കാരത്തിന് നേതൃത്വം നൽകിയ മുആദിനോട് ദീർഘമായ ഓതി ആളുകൾ കംപ്ലൈന്റ് ചെയ്തപ്പോ അതെ നീ ഒരു കുഴപ്പക്കാരനായി തീർന്നുവല്ലോ, ഞാൻ ധാരാളമായി ഓതാൻ
ഖുർആൻ ഓതാൻ ഞാൻ വിചാരിക്കും, കുട്ടികളുടെ കരച്ചിൽ കേൾക്കുമ്പോൾ അവരുടെ മാതാവിൻ്റെ മനസ്സ് വേദനിക്കുമല്ലോ എന്ന് കരുതി ഞാൻ അതിനെ ചുരുക്കും എന്ന് പറയുന്നതിൻ്റെ അവസ്ഥ എന്താ? മതതീവ്രവാദത്തിൽ നിന്ന് ജൂതന്മാർ ലാ തഖലൂഫി ദീനിക്കും, അവരുടെ മതത്തിൽ അതിര് കവിഞ്ഞല്ലോ. ആ അതിര് കവിയവൽ ഈ ഉമ്മത്തിൽ പലപ്പോഴും നമ്മൾ കാണുന്നുണ്ട്. അങ്ങനെ രാജ്യം വിട്ടുപോകുന്നവരും നാട് വിട്ടുപോകുന്നവരും സ്വന്തം രാജ്യം ജീവിക്കാൻ പാടില്ലെന്ന് പറയുന്നവരും എത്രയോ ശിർക്കിൻ്റെ വിശ്വാസികൾ ജീവിക്കുന്നൊരു നാട്ടിൽ ദൈവത്തിനല്ലാഹു അവസരം നൽകിയിട്ട് നിങ്ങളെ മതം പറഞ്ഞോളൂ എന്നൊരു ഭരണഘടന രേഖാമൂലം എഴുതിയിട്ട് ആധികാരികമായി മതം ദൈവത്തിനടത്താൻ അവകാശമുള്ള ഒരു നാട് വിട്ട് മനുഷ്യൻ യാത്ര പോവുക, മനുഷ്യൻ്റെ ഒരു പിന്തിരിപ്പൻ ചിന്ത ആലോചിച്ച് നോക്കിങ്ങൾ. ഈ നാട് പറ്റില്ലെന്നും ഈ നാട്ടിൽ ജീവിക്കാൻ പറ്റില്ലെന്നും മറ്റു ചില നാടുകളിലേക്ക് പോകണമെന്നും പറഞ്ഞ് ആളുകളെ നാട് കടത്തിയിട്ട് അത് പറഞ്ഞൊരു സ്വന്തം നാട്ടിൽ സുഖമായിട്ട് ജീവിക്കുക വല്ലാത്തൊരത്ഭുതമാണ്, വല്ലാത്തൊരു അത്ഭുതമാണ്. തലശ്ശേരിയുണ്ട് ഒരു മഹാഭ്രാന്തൻ, അഫ്ഗാനിസ്ഥാൻ്റെ തലയക്കെട്ടൊക്കെ കെട്ടിയിട്ട് നടക്കുക. എന്നിട്ട് മൂപ്പര് പറയുകയെന്നറിയോ, എല്ലാവരും അഫ്ഗാനിസ്ഥാനിൽ പോകണം, ഇന്ത്യക്കാർ ഇവിടെ ജീവിക്കാൻ പാടില്ല. അപ്പം ഞാൻ ചോദിച്ചു, തലശ്ശേരി അഫ്ഗാനിസ്ഥാനല്ല? മൂപ്പര് തലശ്ശേരി നിൽക്കുകയാണ്, മൂപ്പര് ഭാര്യയും മക്കളും ഒക്കെ. മൂപ്പര് അഫ്ഗാനിസ്ഥാനിൽ പോയിട്ട് നമ്മൾ അങ്ങോട്ട് വിളിക്കുകയാണെങ്കിൽ അതിനൊരു മര്യാദ ഉണ്ട്. മൂപ്പര് ജീവിതം മുഴുവൻ തലശ്ശേരി, എന്നിട്ട് അഫ്ഗാനിസ്ഥാനിൽ പോകണം. എന്താ ആളുകൾ ആളുകളെ ഉദ്ദീപിച്ചിട്ട് മൂപ്പര് പെന്നെ കുപ്പായിട്ട് ഇൻസൈഡ് ചെയ്ത് സ്കൂളിൽ പോവുക, പ്ലസ് ടുവിന് ശമ്പളം വാങ്ങുക, മറ്റൊനെ എം എൽ എത്തിച്ച്. നിങ്ങൾ ആലോചിച്ചു നോക്ക് ആളുകളുടെ ഒരു അവസ്ഥ ആലോചിച്ചു നോക്ക്. സ്വന്തം ജീവിതത്തിൽ പകർത്താൻ കഴിയാത്ത ആളുകളോട് വലിയ കടിച്ചാ പൊട്ടാത്ത വിത്തിൽ ബയലേറിയുക. വല്ലാത്തൊരു വല്ലാത്തൊരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് വളരെ വിനീതമായി പറയാനുള്ളത്, ഇസ്ലാമിനെ കറക്റ്റ് ആയിട്ടുള്ളൊരു വായന, ഇസ്ലാമിക പ്രമാണങ്ങളിൽ നിന്നുകൊണ്ടുള്ളൊരു വായന അനിവാര്യമാണ്. സുഹൃത്തുക്കളെ, സ്വന്തം വാപ്പാക്ക് നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഒരു വാപ്പാൻ്റെ ഇമ്മാൻ്റെ ഏറ്റവും വലിയ പ്രതീക്ഷയായിരിക്കും ഒരു എഞ്ചിനീയറാകുന്ന മകൻ, ഇസ്ലാമികമായി വളരുന്നൊരു മകൻ എഞ്ചിനീയർ പണിയൊക്കെ നിർത്തി വായിട്ട് ഇസ്ലാമും ആകണില്ല എഞ്ചിനീയറും ആകണില്ല, എന്തോ ഒരു മൂരാച്ചി, വാപ്പാനോടും ഉമ്മാനോടും പെരുമാറാൻ പോലും അറിയാതെ. ഇസ്ലാം കൂടുന്തോറും മനുഷ്യരോട് മിണ്ടലില്ല, സലാമില്ല, ഇതെന്ത് ഇസ്ലാമാണ്? ഒരു മനുഷ്യൻ ഇസ്ലാമാകും തോറും മനുഷ്യരുമായി സ്നേഹബന്ധവും മനുഷ്യരെ ബഹുമാനവും എല്ലാവരുമായിട്ടുള്ള ഒരു പുഞ്ചിരിയും പുഞ്ചിരി പോലും നഷ്ടപ്പെട്ടു പോകുന്ന മനുഷ്യൻ്റെ മുഖത്തുനിന്ന് ചോരയും നീരും വറ്റിപ്പോകുന്ന എന്തോ ഒരു തീവ്ര മതപ്രബോധനം ഇതിൻ്റെ ഉള്ളിൽ ലോകത്ത് മുഴുവനും നടക്കുന്നു. അതിനെതിരെ ജാഗ്രത പുലർത്താൻ, അതിനെതിരെ ജാഗ്രത പുലർത്താനാണ് ഈ വിഷയം നമ്മൾ തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഇതിൻ്റെ പല വശങ്ങളും മാറ്റിവെച്ചുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു ചർച്ച ചെയ്യുന്നത്. നമ്മുടെ സമയവും നമ്മുടെ അവസ്ഥയും അതാണ്. ഇതൊരു സൂചന മാത്രമാണ്. എനിക്ക് വിനീതമായി പറയാനുള്ളത്, നമ്മൾ ഓരോരുത്തരും പഠിതാക്കളാണ്. നമ്മൾ ആത്മാർത്ഥമായി പഠിക്കണം, വളരെ ഗൗരവമായി പഠിക്കണം, വളരെ രസത്തിൽ പഠിക്കണം എന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എല്ലാ നന്മകളും നേർന്നുകൊണ്ട് ഈ നിറഞ്ഞ സദസ്സിനെ കണ്ടതിലുള്ള സന്തോഷവും ദീർഘമായി സംസാരിക്കാൻ കഴിയുന്നില്ല എന്ന അവസ്ഥയും മുൻനിർത്തിക്കൊണ്ട് ഒരുപാട് പ്രബോധകന്മാർ രോഗികളായി നമുക്കിടയിലുണ്ട്. അബ്ദുൽ ഹഖ് സുല്ലമി ആമയൂരൊക്കെ പട്ടാമ്പിയിൽ മഴയും കൊണ്ട് നിന്നത് കണ്ടപ്പോൾ അദ്ദേഹത്തെ പൊക്കിയെടുത്ത് കൊണ്ടുകൊണ്ട് അതായത് അത്രയും വെള്ളം വന്നപ്പോൾ അന്നൊക്കെ അദ്ദേഹമൊക്കെ ഇരുന്ന ഇരിപ്പ് ഈ ആദർശത്തോടും ഈ മഹത്തായ സിദ്ധാന്തത്തോടുമുള്ള അങ്ങേയറ്റത്തെ ബന്ധമാണ്. ഓരോ ആഴ്ചയിലും ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്ന മനുഷ്യനൊക്കെ മഹാആലിമാണ് അല്ലേ? അദ്ദേഹത്തൊക്കെ മറന്നുപോയ ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. ഒരുപാട് ആൾ മരിച്ചു പിരിഞ്ഞു പോയിട്ടുണ്ട്, അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. ദൈവത്തിന് വേണ്ടി രാപ്പകലെല്ലാം മറന്ന് ഓടി നടക്കുന്ന കുറേ ദായിമാരും നേതാക്കന്മാരുണ്ട്. നമുക്ക് നിഷ്കാമകർമ്മികളായ സ്ഥാനം മോഹിക്കാത്ത ആസ്ഥാനങ്ങളില്ലാത്ത ഒരുപാട് ആളുകൾ, അവർക്കൊക്കെ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. എല്ലാ നാടുകളിലുമുണ്ട് ഒരുപാട് വിജ്ഞാനം പകർന്ന് ജനങ്ങളെ അസത്യത്തിലും സത്യത്തിലും ഉറപ്പിച്ചു നിർത്തിയ ഒരുപാട് ആലിമുകളുണ്ട് ലോകത്ത്. അവർക്കൊക്കെ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. അള്ളാഹു നമുക്കൊക്കെ തൗഫീക്ക് ചെയ്യുമാറാകട്ടെ. എല്ലാവിധ തിന്മകളിലും അള്ളാഹു നമ്മെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. സത്യത്തിന് വേണ്ടി ജീവിക്കുന്ന സജ്ജനങ്ങളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. നാളെ മഹ്ശറയിൽ എരിപുരുകൊള്ളുന്ന വെയിലത്ത് അർശൻ്റെ തണൽ നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈന ഇന്നക അൻത തവ്വാബുർ റഹീം. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. السلام عليكم ورحمة الله وبركاته.